നഗ്നരായിട്ട് വരുമ്പോ ഒരു അവിടെ അപ്പൊ അവിടെ നാരദമുനി വന്നപ്പോ നാരദമുനിയെ അവര് ബഹുമാനിച്ചില്ല, ആദരവ് പ്രകടിപ്പിച്ചില്ല. അങ്ങനെ ശപിക്കുകയാണ് നാരദമുനി അല്ലെ. അപ്പൊ ആ ശാപത്തിൽ അവര് ആരായി മാറും? വൃക്ഷങ്ങളായിട്ട്. എന്തുകൊണ്ടാ വൃക്ഷങ്ങളായി മാറുന്നത്? വേറെ എന്തൊക്കെയുണ്ട്? വൃക്ഷങ്ങള് വസ്ത്രം എടുക്കണ്ട, പ്രതികരിക്കാൻ കഴിയാതെ. അപ്പൊ വൃക്ഷം എങ്ങനെയാന്ന്? വൃക്ഷങ്ങൾ എങ്ങനെയാണോ അതിന്റെ എന്താ പറയാ, തോല് അല്ലെ, വൃക്ഷങ്ങളുടെ ആ തോല് ഇങ്ങനെ ഷെഡ് ഇത് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ സീസൺസ് മാറുമ്പോ സമ്മർ, വിന്റർ, ഇതൊക്കെ ചൂടുകാലത്തും മഞ്ഞുകാലത്തും ആ സമയത്തൊക്കെ അവരിങ്ങനെ അതിന്റെ പുറം ചട്ടയൊക്കെ ഇങ്ങനെ വരും. പിന്നെ എന്താ പറയാ, അവർക്ക് അങ്ങനെ വസ്ത്രം ഉപയോഗിക്കാത്ത രീതിയിലാണ് വൃക്ഷങ്ങൾ അങ്ങനെ ഉണ്ടാവുക. അപ്പം വൃക്ഷങ്ങളായി മാറുന്നത്. അപ്പം ഒരു സീനിയർ മുതിർന്ന വൈഷ്ണവൻ പറയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ചെന്നൈയിലും മുംബൈയിലൊക്കെ എത്ര വൃക്ഷങ്ങൾ ഉണ്ടാവും, കാരണം അവിടെയൊക്കെ ബോളിവുഡ് ടോളിവുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം അർദ്ധനഗ്നരായിട്ടും. ഈവൻ നമ്മള് കുളിക്കുമ്പം പോലും മാതാജിമാർക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറയാം, ഗംച്ച എന്ന് പറഞ്ഞ ഒന്നുണ്ട്. നമ്മൾ ദീക്ഷയൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് നമ്മളെ പഠിപ്പിച്ചതാണ്. കുറെ പേർക്ക് ഇത് അറിയില്ല, കുറെ പേര് ഇത് ഫോളോ ചെയ്യുന്നില്ല. നമ്മള് കുളിക്കുമ്പം നമ്മള് ആക്ച്വലി ഗംഗാദേവിനെയും ഓം ഗംഗയെ ചെയ്വ യമുനയെ ചെയ്വ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി, ഈ 7 നദികളെയും ആവാഹിച്ചിട്ട് അല്ലെങ്കിൽ അതിലാണ് സ്നാനം ചെയ്യുന്നത്. കാരണം കണ്ടിമാല ഇട്ട ആള് ഏത് വെള്ളത്തിൽ കുളിച്ചാലും അത് ഇത്രയും തീർത്ഥത്തിൽ കുളിച്ച പോലെയാണ്. അപ്പൊ നമ്മൾ കുളിക്കുമ്പം ഗംഗാദേവി യമുനാദേവി, നളകുബേരൻ മണിഗ്രീവയുടെ ലീലയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, കുളിക്കുമ്പം പോലും നമ്മുടെ ദേഹത്ത് ഒരു ഗംച്ച, നമ്മളെ ഒരു എന്താ പറയാ, ഒരു വസ്ത്രം ഉണ്ടായിരിക്കണം. നമ്മൾ ആരായാലും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും, അത് ഒരുപാട് ആൾക്ക് അറിയില്ല. സ്പെഷ്യലി നമ്മൾ ദീക്ഷയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, ഫിൽട്ടറൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൃഷ്ണാമ്പത്തിലുള്ള ആൾക്കാർ അത് നിർബന്ധമാണ്, അങ്ങനെ ഉണ്ടാവണം. കാരണം നമ്മൾ റെസ്പെക്ട് ചെയ്യാണ്. അവര് നഗ്നരായിട്ട് കുളിച്ചതുകൊണ്ട് നാരദമുനിയെ റെസ്പെക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ടല്ല, അത് കഴിഞ്ഞ് മഹാദേവനൊക്കെ അവിടെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആ നദിയെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, അതുകൊണ്ടാണ് അവരത് ചെയ്തില്ല. അപ്പം നളകുബേരനും മണിഗ്രീവനും ഭഗവാനെ മുഖത്തോട് മുഖം കണ്ടു അല്ലെ, അത്രയും സൗഭാഗ്യം അവര് ചെയ്തോ? പക്ഷെ എങ്ങനെയാ അവർക്ക് മുഖത്തോട് മുഖം കാണാൻ പറ്റിയേ? നാരദ ബ്രഹ്മർഷിയെ കണ്ടത് കൊണ്ട്. പക്ഷെ അതായത് അപ്പൊ നാരദമുനി ആഗ്രഹിച്ചത് കൊണ്ടാണ്. അതില് പ്രഭുപാദർ ആ ഭാവാർത്ഥത്തിൽ പറയുന്നു, നാരദമുനിയായ ശുദ്ധഭക്തനായ നാരദമുനിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ നാരദമുനി ആഗ്രഹിച്ചു നളകുബേരനും മണിഗ്രീവനും ഭഗവാനെ മുഖത്തോട് മുഖം കാണണമെന്ന്. അതുകൊണ്ടാണ് ഭഗവാൻ അവർക്ക് ആ ഒരു സൗഭാഗ്യം കൊടുത്തതെന്ന് പറയുന്നു. നിജഭൃത്യ ഭാഷിതം അല്ലെ, സത്യം വിധാത്തും നിജഭൃത്യ ഭാഷിതം വ്യാപ്തിം ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതത്യാത്ഭുതരൂപമുദ്ഭവം സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. പകുതി മനുഷ്യനും പകുതി മൃഗമായിട്ട് വന്ന സമയത്ത് എന്തിനാ ആ ഒരു രൂപത്തിൽ വന്നത്? കാരണം ബ്രഹ്മദേവൻ അങ്ങനെ ഒരു വരം കൊടുത്തതുണ്ട്. നിജഭൃത്യഭാഷിതം, സത്യം വിധാത്തും നിജഭൃത്യഭാഷിതം, ആ ഭൃത്യന്റെ അല്ലെങ്കിൽ ആ ഒരു ഭക്തന്റെ വാക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഒരു രൂപത്തിൽ വന്നത്. അപ്പൊ അതുപോലെ നാരദമുനി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് നളകുബേരനും മണിഗ്രീവനും ഭഗവാനെ മുഖത്തോട് മുഖം കാണാൻ പറ്റിയത്. കാരണം നാരദമുനി ശുദ്ധഭക്തനാണ്. അതുപോലെ പ്രഭുപാദർ ആഗ്രഹിച്ചു കാണും. ഇന്ന് ഞാൻ ഒരു ലെക്ചർ കേൾക്കുമ്പം ഹിസ് ഹോളിനെസ് രാധാസ്വാമി മഹാരാജിന്റെ ലെക്ചർ ആണ്. മഹാരാജ് പറയാണ്, ജലദൂത ഷിപ്പിലാണല്ലോ പ്രഭുപാദർ അമേരിക്കയിൽ പോയത്. ആ സമയത്ത് ജലദൂത ഡയറി എഴുതിയിട്ടുണ്ട്. അതായത് ഓരോ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ആ കാര്യത്തില് ഒരു ദിവസം ഗൗരപൂർണിമയായിരുന്നു. അപ്പൊ ഗൗരപൂർണിമയുടെ ദിവസം, ജന്മാഷ്ടമിയോ ഗൗരപൂർണിമ എന്തായിരുന്നു, ഗൗരപൂർണിമ. ആ സമയത്ത് പ്രഭുപാദർ എഴുതുകയായിരുന്നു, ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് എന്റെ ഗോഡ് ബ്രദേഴ്സ്, അതായത് എന്റെ ഗുരുവിടെ ബാക്കി ശിഷ്യന്മാരൊക്കെ മായപ്പൂരിലും വൃന്ദാവനത്തിലൊക്കെ ഭക്തന്മാരുടെ സംഘത്തിൽ പ്രസാദവും കഴിച്ച് കീർത്തനവും എല്ലാം ചെയ്ത് അങ്ങനെ ആഘോഷിക്കുകയാണ്. പക്ഷെ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഈ ഷിപ്പിലിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പ്രഭുപാദർ എഴുതി, എനിക്ക് വിഷമമില്ല, കാരണം ഞാൻ എന്റെ ഗുരുവിന്റെ ആജ്ഞ പാലിക്കാനാണ് ഇവിടെ വന്നത്. അപ്പൊ ആ പ്രഭുപാദർ ആഗ്രഹിച്ചു എല്ലാവരും കൃഷ്ണാബോധം സ്വീകരിക്കണം. അതുകൊണ്ടാണ് നമുക്കൊക്കെ കൃഷ്ണാബോധം ആക്ച്വലി കിട്ടിയത്. നമ്മൾ പറയും, നമ്മുടെ ശിക്ഷാഗുരുക്കൾ ഉണ്ടാവില്ല, ആദ്യമായിട്ട് നമ്മളെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവന്ന വ്യക്തി, ആ വ്യക്തി ആഗ്രഹിച്ചിരിക്കണം. നമ്മൾ വെറുതെ ഒന്നും ഇവിടെ എത്തില്ല. ഒരു ഡിവോട്ടി ആഗ്രഹിച്ച, ഒരു ഭക്തൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയെന്ന് പറയും. അതുപോലെ നമ്മളും
വേറെ ഭക്തന്മാര് കൃഷ്ണാപത്തിൽ എത്താൻ വേണ്ടി ആഗ്രഹിക്കണം. അതിന് പറ്റിയ മാസമാണ് കാർത്തിക മാസം. ഭഗവാന് കൂടുതൽ കാരുണ്യം കൂടുതൽ കാരുണ്യം കിട്ടും ഈ ഒരു മാസം. കൂടുതൽ പേരെ കൃഷ്ണാപത്തില് കൊണ്ടുവരാൻ പറ്റിയത്. നമ്മള് ഒറ്റയ്ക്ക് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മള് ഗ്രൂപ്പായിട്ട് ഡിവോട്ടീസിന്റെ കൂടെ പോയിട്ട് കീർത്തനൊക്കെ ചെയ്യും. ഹരേ കൃഷ്ണ മാതാജി. സത്യവ്രത മുനിയല്ലേ ഇത്? ദമാമേശ്വര ഇത് ആക്ച്വലി സത്യവ്രത മുനിയാണ്. ഇതിലെന്താ വ്യാസദേവ് അറിയില്ല. ശരിക്കും സത്യവ്രത മുനിയാണ് ഇത് എഴുതിയത്. വ്യാസദേവൻ എഴുതി. എന്താ അറിയില്ല, അങ്ങനെ വന്നു. ഇതൊന്ന് വേഗം ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് എടുക്കാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസകുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിലോകനാഥവമാനം പരാമൃഷ്ടമത്യന്തോഷിതസോപ്യം മുഹുന്നേത്രയുഗം രജന്താം പരാമൂലയുഗ്മേന സാത്വനിത്രം മുഹുശ്വാസകമ്പത്രിരേകാകണ്ഠ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിഭക്തം ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജന്മഖ്യാപയന്തം തദീയേഷിദാജ്ഞേഷു ഭക്തൈർജിതാത്മാ പുനഃ പ്രേമതസ്താം തദാ വൃത്തിവന്ദേ നരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ചാന്യം വൃണേഹം വരുഷാദപീഹ ഗീതം ദേവ പൂർണ്ണാദ ഗോപാലബാലം സദാ മേ മനസ്യാവിരസാഹി മന്യേ ഗീതം തേ മുഖാംബോജമത്യന്തനീലേ വൃഷം കുണ്ടലൈ സ്നിഗ്ധൈഷഗോപ്യാ മുഹൂർഷം വിദം ബിംബരട്ടാദരം മേ വ്യാവിരസാമലംബശലാഭേ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാഭിമന്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിനം മദാനോ ഗൃഹാണീശമാമജ്ഞം നിദർശിദൃശ്യ ഭുവേരാത്മജൗ ബദ്ധമുതൈവ യത്വാ त्वयामोचितौ भक्ति भजौ कृतौ च तदापि मम भक्ति स्वसमेतयश नमो शीघ्रहो मे स्थिरमुत्तरेह नमस्ते सुदाम्ने सुरसिद्धिदाम्ने त्वदीयोदरायाद्य विश्वस्य दाम्ने नमो राधिकाय त्वदीयाय प्रियाय नमो नंदलीलाय देवाय तुभ्यं हरे कृष्णा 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 हरे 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 राम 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 हरे. ഇന്ന് അമ്പലത്തിലെ ശ്രീധർ പ്രഭു പറയുന്നുണ്ടായിരുന്നു, നമ്മള് ഇതം ദൈവ പുർണാഥ ഗോപാലം ഫലം, ഭഗവാന്റെ ആ ഗോപാലമായ രൂപം കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പം പ്രഭു തന്നെ പറഞ്ഞു, കാരണം ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുമെന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്നു. അപ്പൊ അതുപോലെ ഭഗവാന്റെ ആ ഒരു ലീല അല്ലെ, എന്താ പറയാ, കണ്ണിലൊക്കെ ഇങ്ങനെ കൺമഷിയൊക്കെ പരങ്ങിയിട്ടുള്ള ആ ഒരു ലീല കാണുമ്പോൾ എല്ലാവർക്കും ആനന്ദം കിടന്നത്. അതുകൊണ്ടല്ലേ കുന്തി ദേവി വരെ കുന്തി സ്തുതിയിൽ പറയുന്നത്, 1-ാം സ്കന്ധം 8-ാം അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകം. അതിൽ ഗോപ്യാദേ ത്വയി കൃതാ തവ ധാമധാവസ് യാതേ ദശാശ്രുഖലിലാഞ്ജന സംഭ്രമക്ഷം
വക്തൃം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാമാ വിമോഹേ ദിബീർ അഭിരക്തിഭേദി എന്ന് പറയുന്ന. അപ്പം ഈ ഒരു രൂപത്തില് അല്ലെ, എന്താ പറയാ, അഞ്ജനം ഇതൊക്കെ കലങ്ങിയിട്ടുള്ള ആ ഒരു രൂപത്തില് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് എന്താ കെട്ടിയിട്ട ആ ഒരു രൂപം. എന്നിട്ട് യമരാജൻ പോലും ഭയപ്പെടുന്ന അങ്ങ് യശോദമയെ ഭയപ്പെടുന്നു അല്ലെ. ഇത് ഈ ഒരു ഭാവം കാണുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു അചിന്ത്യ ശക്തി, ഭഗവാന്റെ അചിന്ത്യ ശക്തി, അത് എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല. ഭക്തന്മാർക്ക് മാത്രം, പ്രഭുപാദരുടെ പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യത്തെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരുടെ വീട്ടിലും ദാമോദർ ഫോട്ടോ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? എല്ലാവരുടെ വീട്ടിലുണ്ടോ? ഇല്ലാത്തവര് തീർച്ചയായും എവിടെ നിന്ന് സംഘടിപ്പിക്കുക. ആർക്കും ഫോട്ടോ ഇല്ലാത്തതുണ്ടോ? ദാമോദർ ഫോട്ടോ ഈ ഒരു രൂപം ഉണ്ടല്ലേ, എല്ലാവരുടെ വീട്ടിലില്ലേ? അപ്പം ആ ഒരു രൂപത്തിനെ ഭഗവാനെ സ്മരിക്കണം അല്ലേ. അല്ലെങ്കിൽ ദിവസവും നിങ്ങളെ വീട്ടിലെ ആൾക്കാരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ പറ്റും. കാരണം നമുക്കറിയില്ല എപ്പ എന്താ സംഭവിക്കാന്ന്. എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. സുഹൃത്തിന്റെ അച്ഛൻ കൃഷ്ണാവബോധം തീരെ അംഗീകരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. എതിർത്തിട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ടും കാർത്തിക മാസം ആ മാതാജി ഫോട്ടോ എടുത്തിട്ട് അച്ഛന്റെ റൂമിൽ കൊണ്ടുപോയിട്ട് എങ്ങനെ നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കും. 4, 2, 3, 7 അങ്ങനെ ഒന്നും ചെയ്യില്ല. ജസ്റ്റ് ഒരു 3 പ്രാവശ്യം, 1, 2 പ്രാവശ്യം കൈ ഇങ്ങനെ പിടിച്ചിട്ട് നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കും. അപ്പൊ അതുപോലെ എല്ലാ ദിവസവും കാർത്തിക മാസം ചെയ്യും. അതേപോലെ പൊലച്ചയ്ക്ക് ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തം ആ സമയത്തായിരുന്നു. ജസ്റ്റ് അച്ഛൻ എണീച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് മാതാജി ചെയ്യിപ്പിച്ചു. ജസ്റ്റ് 2 വട്ടം മനസ്സോടെ ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് മാതാജി തിരിച്ചു വരുമ്പോഴേക്കും ആത്മാവ് ദേഹം വിട്ടു പോയിരുന്നു. കാർത്തിക മാസം ബ്രഹ്മമുഹൂർത്തത്തിൽ. കാരണം ആ മാതാജി അത്രയും നല്ല ഭക്തയാ. അപ്പൊ എന്തായാലും അച്ഛന് ആ ഒരു കാരുണ്യം കിട്ടാതിരിക്കില്ല. കാർത്തിക മാസം ദാമോദരാരതി ചെയ്തു കഴിഞ്ഞിട്ട് പോയി ഭഗവാൻ. ഡെഫിനറ്റ്ലി ഈ പ്രാവശ്യം ഈ ഒരു ജന്മം കൃഷ്ണാവതം സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത ജന്മം ശുചിനാം ശ്രീമതം ഗേഹേ എന്തായാലും വൈഷ്ണവ കുടുംബത്തില് ആ ഒരു ആത്മാവ് എന്തായാലും പുനർജന്മം എടുക്കും. അല്ലെങ്കിൽ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ വേണ്ടി ഒരുപാട് പാപകർമ്മം ചെയ്തിട്ട് ഒരുപാട് ജന്മം എടുക്കേണ്ട പകരം ഡയറക്റ്റ് അല്ലേ, എന്താ പറയാ, ഡബിൾ പ്രൊമോഷൻ എന്നൊക്കെ കിട്ടില്ലേ. അതായത് ചില കുട്ടികൾ നന്നായിട്ട് മാത്സും കണക്കൊക്കെ നന്നായിട്ട് വലിയ വലിയ ക്ലാസ്സിലെ കണക്കൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഡബിൾ പ്രൊമോഷൻ കിട്ടും. 6ാം ക്ലാസ്സിൽ നിന്ന് നേരെ 8ലോ 9ലേക്കോലൊക്കെ അവരെ പ്രൊമോട്ട് ചെയ്യും. അതുപോലെ നമ്മൾ ഭക്തി ചെയ്യുന്നതുകൊണ്ടല്ലേ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ചെയ്തിപ്പിച്ചാൽ തന്നെ ദാമോദര മാസം ചെയ്താൽ അവർക്ക് ആ ഒരു കാരണം ഈ ജന്മം അവര് ഭക്തി സ്വീകരിച്ചില്ലെങ്കിലും അടുത്ത ജന്മം അവർക്ക് എത്രയോ ജന്മം പാപകർമ്മങ്ങൾ അതൊക്കെ ഇല്ലാതായി ഭക്തരായി ജീവിക്കാൻ പറ്റും. അതായത് ഭക്തരുടെ കുടുംബത്തിൽ, വൈഷ്ണവ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റും, ജനിക്കാൻ പറ്റും. എന്നാലോചിച്ചൊക്കെ അല്ലെ. അമ്മയുടെ ഉദരത്തിൽ ഉണ്ടാവുമ്പോൾ തന്നെ കൃഷ്ണാവബോധം പ്രസാദം കിട്ടുന്നു, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തില് ജനിക്കാൻ പറ്റുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. ബോൺ ഇൻ ദ മൂവ്മെന്റ് എന്ന് പറയും. അതായത് കൃഷ്ണ ആരോടൊക്കെ ചോദിക്കും, ചെറിയ കുട്ടികളോടൊക്കെ ചോദിക്കും, ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ജനിച്ചവരാണോ നിങ്ങൾ? അതായത് അച്ഛനമ്മയും കൃഷ്ണാവബോധത്തിൽ ഉണ്ടായി അങ്ങനെ വൈഷ്ണവരിൽ എന്താ പറയാ ഗർഭധാന സംസ്കാരത്തിലൂടെ ഉണ്ടായതാണോ? കാരണം അങ്ങനത്തെ കുട്ടിക്ക് വേറെ തന്നെ അവരെന്തായാലും എന്തായാലും ഭക്തരായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അജ്ഞാത സുഹൃതി ഉണ്ടാകും. അതുകൊണ്ട് ദാമോദര മാസം വളരെ സ്പെഷ്യലാണ്. നിങ്ങളെ വീട്ടിൽ ആരും ചെയ്തില്ലെങ്കിൽ നിർബന്ധിച്ച് ചെയ്യിക്കുക. ആ ഫോട്ടോ എടുത്തിട്ട് അവരെ റൂമിൽ കൊണ്ടുപോയിട്ട് ചെയ്യിക്കുക. ഒരു ജസ്റ്റ് ഇത് മാത്രം ഒന്ന് ചെയ്താൽ മതി എന്ന് പറയും. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നതായാലും കുഴപ്പമില്ല, അങ്ങനെ ഒന്നും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഒരിക്കൽ കാണിച്ചാൽ മതി എന്ന് പറയാം. നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എങ്ങനെ. ഇപ്പം എത്ര പേര് തുളസി തണ്ടിൽ ചെയ്യുന്നുണ്ടോ? എത്ര പേര് ചെയ്യുന്നുണ്ട് തുളസി തണ്ടില്? ഉണങ്ങിയ തുളസി തണ്ടില് ചെയ്യാറ് മാതാജി. എല്ലാവർക്കും അതറിയണമെന്നില്ല. ചിരാഗില് നമ്മളിപ്പോ ഓട്ടിന്റെ ചിരാഗ് അല്ലെങ്കിൽ മറ്റേ ഇതൊക്കെ അല്ലേ, ബ്രാസിന്റെ ചിരാഗില് കാളി മീൻസ് ഒരുപാട് നമുക്ക് കാരുടെ അല്ലെ ഒരുപാട് ഗുണം. ഉണങ്ങിയ തുളസി തണ്ട് ഉണ്ടാവും അല്ലെ, നമ്മളെ വീട്ടിലൊക്കെ കുറെ തുളസിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. അതിന്റെ തണ്ട് ഇങ്ങനെ കത്തിയോ സിസേഴ്സോ ഉപയോഗിച്ചിട്ട് മുറിക്കാൻ പാടില്ല. കാരണം തുളസി മഹാറാണിയാണ്. തുളസിന് ഒരിക്കലും നമ്മള് മാല കെട്ടുമ്പോൾ പോലും സൂചിയിൽ കോർക്കാൻ പാടില്ല. കൈ കൊണ്ട് മാല കെട്ടാന്ന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. തുളസി മഹാറാണി അത്രയും സോഫ്റ്റ് ആണ്. അപ്പം നമ്മള് കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് അതിന്റെ അറ്റത്ത് ഉണങ്ങിയതായിരിക്കണം, അതിന്റെ അറ്റത്ത് കുറച്ച് കോട്ടൺ, കുറച്ച് പരുത്തി കുറച്ചൊന്ന് കയ്യിലൊന്ന് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് അതിൽ ചുറ്റിയിട്ട് നെയ്യ് ഉരുക്കിയിട്ട് അതിലേക്ക് ജസ്റ്റ് മുക്കി വെക്കുക കുറച്ച്. എന്നിട്ട് അത് പിഴിഞ്ഞിട്ട് നേരെ കത്തിച്ചിട്ട് ഭഗവാനെ ഒഴിയാം. കത്തുന്നില്ലെങ്കിൽ കുറച്ച് കർപ്പൂരം, അമ്പലത്തിൽ അങ്ങനെ ചെയ്യാറ്, കർപ്പൂരം പൊടിച്ചിട്ട് അതിന്റെ മേലെ കുറച്ചൊന്ന് തടവും. എന്നിട്ട് അതൊന്ന് കത്തിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകും.
നമ്മളിവിടെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതിലാണ് ചെയ്യുന്നത്, തുളസി തണ്ടിലാണ് ചെയ്യുന്നത് ഒരുപാട്. നമ്മൾ എന്നിട്ട് തുളസി തണ്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഒരുപാട് ഭക്തന്മാർ കുറേ തുളസി തണ്ട് ഉണങ്ങിയത് കൊണ്ട് തന്നോ വീട്ടില് നമ്മളെ അമ്പലത്തിലേക്ക്. അപ്പൊ അതിലാണ് ഇപ്പൊ ഡിവോട്ടീസ് ഒക്കെ എല്ലാവരും പുറത്തുള്ള ആൾക്കാർക്ക് നമ്മൾ പറ്റുന്നത്ര അങ്ങനെയാ കൊടുക്കുന്നത്. അപ്പൊ അതിൽ ചെയ്യാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് നെയ്യ് തന്നെ ഉപയോഗിക്കണം എന്ന് പറയുന്നത്? നമുക്ക് തേങ്ങ എണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ സാധാ വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ഒക്കെ ഉപയോഗിച്ചൂടെ? എന്തുകൊണ്ടാണ് നെയ്യ് ഉപയോഗിക്കുന്നത്? അറിയാമായിരിക്കെങ്കിലും എന്തുകൊണ്ടാ നെയ്യ് ഉപയോഗിക്കുന്നത്? നെയ്ത്തിരി തന്നെ ഒഴിയണം എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? നിർബന്ധം. നമ്മൾ കഴിഞ്ഞ എന്താ മതി പരിശുദ്ധി ഉള്ളത് നെയ്യന്നെ. നെയ്യ് പരിശുദ്ധിയെ ശുദ്ധമാണെന്ന് പറയുന്നത് അല്ലെ? നെയ്യ്, പശുവിൻ നെയ്യ്, എസ്പെഷ്യലി പശുവിൻ നെയ്യ്. വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? നെയ്യുടെ അർത്ഥം, നെയ്യ് സംസ്കൃതത്തില് ഗീ എന്ന് പറഞ്ഞാൽ സ്നേഹം, അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട്. അപ്പൊ ആ ഒരു പ്രഭു പറഞ്ഞതാണ് നമ്മൾ നെയ്ത്തിരി ഉപയോഗിക്കുമ്പോ ആ ഒരു സ്നേഹബന്ധം. ഇപ്പൊ നമ്മള് എന്താ പറയാ, യോമേ ഭക്തിയാ പ്രയച്ഛതി, ആ ഭക്തിയാണ് വേണ്ടത് അല്ലെ? നമ്മൾ ഓഫർ ചെയ്യുന്നത് എന്തായാലും ആ ഭക്തി ഇല്ലെങ്കിൽ ഭഗവാൻ സ്വീകരിക്കണം എന്നില്ല. അപ്പൊ ഭക്തി ഉണ്ടാവണം, തുളസിമാരാണി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കൂ. അപ്പം ആ നെയ്യ് കാണിക്കുന്നത് നമ്മള് ഭഗവാനുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് ദാമോദര മാസം നമ്മള് ഭഗവാനും ആനന്ദം കിട്ടും നമ്മൾ അത് ചെയ്യുമ്പോൾ. അപ്പൊ നേരത്തെ സ്ലൈഡില്, 5-ാം അധ്യായത്തിലെ സ്ലൈഡില് കുറെ ശ്ലോകങ്ങൾ മിസ്സായിരുന്നു. അതുകൊണ്ട് അത് വേഗം തീർന്നു പോയേ. അപ്പൊ 5-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ കുറച്ച് വ്യാസദേവന് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് വ്യാസദേവനുള്ള നാരദ് മുനിയുടെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങള്. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞു നാരദ് മുനിയുടെ ജീവിതകാലം ഇത് പറഞ്ഞല്ലേ, ഇങ്ങനെയാണ് നാരദ് മുനി പല ഭക്തി വേദാന്തികളെ എന്ത് സേവയാണ് ചെയ്തത് ഭക്തി വേദാന്തികൾക്ക് വേണ്ടിയിട്ട്? ഏത് സേവയാണ് ചെയ്തത് നാരദ് മുനി ദാസിപുത്രനായപ്പോൾ? പൂജകർമ്മങ്ങളിൽ സഹായിച്ചു. ഒരു പ്രധാനപ്പെട്ട സേവ ചെയ്തുകൊണ്ടാണ് നാരദ് മുനി ആയത്. ഉച്ചിഷ്ടം കഴിച്ചുകൊണ്ട്. ഉച്ചിഷ്ടം കഴിച്ചു അല്ലെ? അപ്പൊ ഏതാണ് 5 കാര്യങ്ങൾ നമ്മൾ മായയെ തരണം ചെയ്യേണ്ട 5 കാര്യങ്ങൾ? ഒന്ന് ഉച്ചിഷ്ടം, പിന്നെ ഏതൊക്കെയാ? സേവ ചെയ്യാം. 5 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മായയെ തരണം ചെയ്യാൻ പറ്റും. ഏതാ? വയാ ഉപഭുക്ത ശൃഗന്ധാവാസോ അലങ്കാര ചർച്ചിതഃ ഉച്ചിഷ്ട ഭോജനം ദാസാം തവ മായാം ജ്വയേമഹി. ഏതൊക്കെയത്? വയാ ഉപഭുക്ത. ഈ ശ്ലോകം ഗുരുവായൂരിൽ കണ്ട ആൾക്കാരുണ്ടോ? ഗുരുവായൂരിൽ ഈ ശ്ലോകം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല? പറയുന്നുണ്ട്. കണ്ടില്ല? എത്ര പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ടല്ലേ നമ്മള്? പറയുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല ഈ ശ്ലോകം? നിങ്ങള് അമ്പലം പ്രദക്ഷിണം വെക്കുമ്പോ പുറത്തുനിന്ന് പറഞ്ഞാൽ നമ്മൾ ആ 4 അമ്പലത്തിൽ അതിലെ പ്രദക്ഷിണം ശീവിലേക്ക് നടക്കുന്ന അവിടെ പ്രദക്ഷിണം വെക്കുമ്പം ചന്ദനൊക്കെ കൊടുക്കുന്ന സ്ഥലമല്ലേ, അതിന്റെ തൊട്ടിപ്പുറമായിട്ട് ഒരു വലിയ തൂണുണ്ട്. ഒരു കറുത്ത അവിടെ എഴുതിയിട്ടുണ്ട് ഈ ശ്ലോകം. പിന്നെ അതിന്റെ അവസാനം ട്രാൻസ്ലേഷൻ ഒക്കെ എഴുതിയിട്ട് അതിന്റെ അവസാനം ഇതുണ്ട്, A.C. ഭക്തിവേദാന്ത സ്വാമി ശില പ്രഭുപാദ കൂടെ എഴുതിയിട്ടുണ്ട്. ആരും കണ്ടിട്ടില്ല? കണ്ടിട്ടുണ്ട് മാതാജി, പക്ഷെ എനിക്ക് വായിക്കാൻ ക്ലിയർ ആയി പറ്റിയില്ല. അതിന്റെ അടുത്ത് കണ്ണട വയ്ക്കാത്തോണ്ട് ശ്രദ്ധിച്ചിട്ടില്ല മാതാജി, സത്യം പറഞ്ഞു. അതാണ്. മായ ക്രോസ് ചെയ്യേണ്ട 5 കാര്യങ്ങൾ ഏതൊക്കെയാ? ഭഗവാനെ അലങ്കരിക്കുക. ഓൾമോസ്റ്റ് ക്ലോസ് ആയി. ഭഗവാനെ അലങ്കരിച്ച വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ഭഗവാനെ അലങ്കരിച്ച ഓർണമെന്റ്സ്, അതായത് ആഭരണങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളിപ്പോ ബർസാന പോയിട്ട് ആർക്കെങ്കിലും രാധാറാണിയുടെ വള പ്രസാദമായിട്ട് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? നമുക്ക് ഭയങ്കര സന്തോഷമായി. പൂജാരി
ഒരുപാട് കുപ്പിവളൊക്കെ എടുത്തിട്ട് നമുക്ക് തന്നു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇതെന്താ വള പറഞ്ഞാൽ ഇത് രാധാറാണിക്ക് ഇട്ട് കൊടുത്ത വളയാണ്, അപ്പൊ അത് നിങ്ങൾക്ക് പ്രസാദം. അപ്പൊ അതൊക്കെ ഡിവോട്ടീസ് ഒക്കെ വേഗം എടുത്തിട്ടു. കാരണം അത് അങ്ങനെ ചെയ്താലും നമുക്ക് മായയെ തരണം ചെയ്യാൻ പറ്റും. പിന്നെ അതാണ് കയ്യിലിട്ടിരിക്കണത്. എന്താ മതജി? ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോ കിട്ടിയതാണ് ഇപ്പൊ കയ്യിലിട്ടിരിക്കണത്. ഇതാണ് ശ്ലോകം 11-ാം സ്കന്ധം 6-ാം അധ്യായം 46-ാമത്തെ ശ്ലോകം. ഉദ്ധവര് പറയാണ് ഭഗവാനോട്. എന്താ പറയുന്നത്? ഭഗവാനെ മായയെ തരണം ചെയ്യാൻ വളരെ ഈസിയാണ്. ഭഗവാൻ പറയുന്നത് ദേവിയേഷമുണമായി മമമായ ദുരത്തെയ മാമേവയെ പ്രപത്യന്തി മായേതാം തരന്തിത്. ഭഗവാനെ സറണ്ടർ ചെയ്താ നമുക്ക് മായയെ ക്രോസ് ചെയ്യാം. പക്ഷെ സറണ്ടർ ചെയ്യാന്ന് പറഞ്ഞ വലിയൊരു സ്റ്റെപ്പാണ്. അന്യാഭിലഷിതമിനിതും അനുകൂലസ്യ സങ്കല്പം പ്രതികൂലസ്യ വർജനം രക്ഷിഷ്യതി വിശ്വാസോ പിത്രേത്തോ വാരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യം ഷഡ്വിധ ശരണാഗതി. ഷഡ്വിധ 6 തരത്തിലുണ്ട് ശരണാഗതി. പക്ഷെ അതിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. അപ്പൊ അതിനേക്കാൾ ഈസി ആയിട്ടുള്ള വഴിയാണിത്. ത്വയ ഉപഭുക്ത ഗന്ധ വാസോ അലങ്കാര ചർച്ചിത. 5 കാര്യങ്ങൾ. ത്വയ ഉപഭുക്ത, അതായത് ഭഗവാൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള സൃഗ് ഗന്ധ. സൃഗ് എന്ന് പറഞ്ഞ മാല. ഭഗവാന്റെ എന്താ പറയാ, ഡെയിലി ഭഗവാന് എന്തായാലും പൂമാല ചാർത്തുമല്ലോ. അപ്പൊ ശയനാരതി, അതായത് ഭഗവാനെ ഉറക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മുടെ അമ്പലത്തിലൊക്കെ, വേറെ അമ്പലത്തിൽ എങ്ങനെയാണെന്നറിയില്ല, അമ്പലത്തിലൊക്കെ ആ മാലയൊക്കെ ഭഗവാന്റെ എല്ലാ മാലകളും ഊരിയിട്ട് പൂമാല, പുഷ്പം കൊണ്ടുള്ള മാല എല്ലാ ഡിവോട്ടീസിനും കൊടുക്കും പ്രസാദമായിട്ട്. പിന്നെ ഭാഗവതം ക്ലാസ് എടുക്കുന്ന ഡിവോട്ടിക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ അത് മണപ്പിക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മള് അമ്പലത്തിൽ കിട്ടുന്ന ചന്ദനത്തിന് കൂടെ കിട്ടുന്ന പൂക്കളൊക്കെ ഭഗവാനെ അർപ്പിച്ചതായിരിക്കുമല്ലോ. അപ്പൊ അത് നമ്മളെ തലയിൽ ചൂടാൻ മണപ്പിക്കുക, അങ്ങനെയുള്ള സ്ട്രക്ക്. പിന്നെ ഗന്ധ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നരസിംഹ ആരതി കഴിഞ്ഞാൽ നമ്മളൊരു ഓയിൽ അല്ലെ, ഒരു സുഗന്ധം നല്ല മണമുള്ള ഒരു ഓയിൽ ഭഗവാനെ പെരട്ടും. അപ്പൊ അത് പിന്നെ എല്ലാ ഡിവോട്ടീസിന്റെ കയ്യില് പെരട്ടി കൊടുക്കും, ആ ഒരു ഗന്ധം. വാസോ അലങ്കാരിച്ചത്. വാസ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഡ്രസ്സുകൾ. വൃന്ദാവനത്തിലൊക്കെ ഓപ്ഷൻ ഇങ്ങനെ എന്താ പറയാ, ഭഗവാനെ കെട്ടിയ ടെർബനൊക്കെ ഉണ്ടാവല്ലോ, അതിനൊക്കെ ഷോളൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പൊ ഡിവോട്ടീസ് അതൊക്കെ ഉപയോഗിക്കും. അലങ്കാര ചർച്ചിത, ഭഗവാനെ അലങ്കരിച്ച മാലകളും വളകളും ഇതൊക്കെ. ഉച്ചിഷ്ട ഭോജനം ദാസ്യ. ഉച്ചിഷ്ടം, ഭഗവാന്റെ ഉച്ചിഷ്ടം, ഭഗവാന്റെയോ ഭക്തന്മാരുടെ ഭക്തി വേദാന്തികളുടെ ഉച്ചിഷ്ടം നാരദ് മുനി ദാസ്യപുത്രനായിട്ട് കഴിച്ചത് കൊണ്ട് മാത്രം. ശരിക്കും അതാണ് മെയിൻ കാരണം. പിന്നെ ബാക്കി സേവയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. തവ മായാം ജയേമഹി. മായയെ ജയിക്കാൻ വേണ്ടി ഇത് നമ്മളെ സഹായിക്കും. അങ്ങ് ഇതിനകം ആസ്വദിച്ച മാലകൾ, അതായത് ഭഗവാൻ ആസ്വദിച്ച മാലകൾ, സുഗന്ധ തൈലങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയാൽ ഞങ്ങളെ തന്നെ അലങ്കരിക്കുന്നതിലൂടെയും അങ്ങയുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്നതിലൂടെയും അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾ തീർച്ചയായും അങ്ങയുടെ മായാശക്തിയെ കീഴടക്കും. എത്ര ഈസിയാ മായയെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതായത് ഭക്തന്മാരുടെ സംഘത്തിൽ ഉണ്ടാവണം ഈ ഒരു 5 കാര്യങ്ങളും ചെയ്യണം. നമ്മൾക്ക് വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ഭഗവാന്റെ നിങ്ങളെ എല്ലാ അധിക വീട്ടിലും കൃഷ്ണനുണ്ട്, കൃഷ്ണന്റെ വിഗ്രഹം ഉണ്ടാവും. ചിലവര് മുത്തുമാലയൊക്കെ കൊണ്ട് അലങ്കരിക്കും അല്ലെ. അപ്പൊ അത് ചെറിങ്ങനെ മോശമായി കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു പുതിയ മാലയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ആ പഴയ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധരിക്കാം. അങ്ങനെ പിന്നെ മാല കെട്ടിക്കഴിഞ്ഞ് ഭഗവാനെ ചാർത്തി കഴിഞ്ഞ് ഏകാദശിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ എന്തായാലും നിങ്ങൾ നൈവേദ്യം ഓഫർ ചെയ്തിട്ട് അത് ഭക്ഷിക്കും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തവ മായാം ജയമി, മായയെ ക്രോസ് ചെയ്യാൻ പറ്റും. ഭക്തന്മാരുടെ 3 കാര്യങ്ങൾ ഭക്തന്മാരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ദദാബി പ്രതികൃതാദി മുഖ്യമാഹ്യാദി പൃച്ഛതി മുക്തേ ഭോജദേവ ഷഡ്വിധ പ്രീതി ലക്ഷണം. ഇതാണ് അസോസിയേഷൻ, നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു. പക്ഷെ ഭക്തന്മാരുടെ ഉച്ചിഷ്ടം, വേറെ 2 കാര്യങ്ങളും കൂടെ ഏതാ ചൈതന്യ മഹാപ്രഭു പറയുന്നത്? ഒന്ന് ഉച്ചിഷ്ടം, പിന്നെ നാമജപം. കഥാ നാമജപം. ഭക്തഭുക്ത അവശേഷ തീനോ മഹാബൽ. അതായത് 3 കാര്യങ്ങള്. ഭക്തപാദധൂളി, അതായത് ഭക്തന്മാരുടെ പാദധൂളി. ഭക്തപാദധൂളി ചൈതന്യ ചരിതാമൃത അന്ത്യലീലയിലാണ് ഉള്ളത്. ഭക്തപാദധൂളി ആരാ? ഭക്തപാദജൽ. ഭക്തപാദധൂളി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തന്മാരുടെ താമര, അതായത് കാലിന്റെ പൊടികൾ. ഭക്തപാദധൂളി അതെങ്ങനെ കിട്ടാ? എവിടെ കിട്ടും ഭക്തന്മാരുടെ കാലിന്റെ പൊടി? ഇതെവിടെ അന്വേഷിച്ച് നടക്കും? അതിനുവേണ്ടി എന്താ ചെയ്യാ? ഭക്തന്മാരെ നമസ്കരിക്കും. അപ്പൊ നമ്മള് ഭക്തന്മാരെ നമസ്കരിക്കുമ്പം, അതായത്
നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാലും ഇല്ല നമ്മൾ നമസ്കരിക്കുമ്പം അവിടെയൊക്കെ ഭക്തന്മാര് നിന്ന സ്ഥലമായിരിക്കും അല്ലെ, അപ്പൊ അവിടെയൊക്കെ പൊടി ഉണ്ടാവും. പിന്നെ വലിയ വലിയ ഭക്തന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ചെരുപ്പിന്റെ അകത്ത് അല്ലെങ്കിൽ അവിടെ പൊടി ഉണ്ടാവും. അതൊക്കെ ഡിവോട്ടീസ് എടുത്തിട്ട് തലയിൽ ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മള് വൈഷ്ണവരുടെ പാദം തൊടാൻ പറ്റോ ഇല്ലയോ നമസ്കരിക്കുമ്പോ? ആ പുറത്തൊക്കെ നിങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പാദം തൊടും അല്ലെ? ഇവിടെ അവിടെയും തൊടും മാതാജി, അറിവില്ലാത്തവരൊക്കെ കാൽമ കയറി പിടിക്കും. നമ്മുടെ ഡിവോട്ടികൾ മാത്രമേ തൊടാതിരിക്കണുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ തൊടും. ശരിക്കും തൊടാൻ പാടില്ല. എന്തുകൊണ്ടാ? ആൾക്കാർക്ക് അറിയില്ല എന്തുകൊണ്ടാ? പണ്ട് ഈ ഓർമ്മയുണ്ട്, മായപ്പൂര് പോയപ്പം രാമനിഷ്ഠ പ്രഭുവും നമ്മളൊക്കെ ആദ്യമായിട്ട് അവരെ യാത്രയിൽ കൊണ്ടുപോയത്. എല്ലാവരും പോയിട്ട് പ്രഭുവിടെ പാദം തൊട്ട് പ്രഭുവിനെ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഒന്നാമത് പ്രഭു ബ്രഹ്മചാരിയാണ്, മാതാജിമാര് സ്പർശിക്കാൻ പാടില്ല പാദം. പിന്നെ നമ്മള് കുറച്ച് ദൂരെ മാത്രമേ എന്താ പറയാ ഒബേസൻസസ് അല്ലെങ്കിൽ നമസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് വേറെ ഒരാളുടെ പാദം നമ്മൾ തൊടുമ്പോ നമ്മുടെ പാപകർമ്മം ട്രാൻസ്ഫർ ആക്കുകയാണ്. അതായത് നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്ത് പുണ്യം നേടുന്ന പോലെ. അതായത് അതുകൊണ്ടാണ് എല്ലാവരും കല്യാണത്തിന്റെ സമയത്തൊക്കെ പാദം തൊടുന്നത്, എന്താ പറയാ കർമ്മൊക്കെ ഇതാക്കാൻ വേണ്ടി. പക്ഷെ ശരിക്കും വൈഷ്ണവരുടെ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മളൊരു ദൂരത്തില് നമ്മള് നമസ്കരിക്കുമ്പം എന്താ നമ്മളെ ശിരസിൽ അവരുടെ പാദധൂളി, ബ്രഹ്മാവും ഉദ്ധവരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലെ, വൃന്ദാവനത്തിൽ ഒരു പുല്ലായിട്ടെങ്കിലും ജനിച്ചാൽ മതി. എന്തുകൊണ്ടാ? അവിടെയുള്ള വ്രജവാസികളുടെ പാദധൂളി ആ പുല്ലില് പതിയല്ലോ. അപ്പൊ ഭക്തപാദധൂളി ആരാ? ഭക്തപാദജൽ, ഒരു ഭക്തന്റെ പാദങ്ങൾ കഴുകിയ വെള്ളം, ഭക്തന്റെ പാദങ്ങൾ കഴുകിയ വെള്ളം, ഭക്തപാദജൽ. ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരാളുടെ പാദം കഴുകിയിട്ടുണ്ട്. ആരുടേതാ? സുധാമ. എന്തിനെ കൊണ്ടാ കഴുകിയത്? കണ്ണുനീര്. ആ കണ്ണുനീര് കൊണ്ടാണ് ഭഗവാൻ കുചേലന്റെ പാദം കഴുകിയെന്ന് പറയുന്നു. ആ ഭക്തന്റെ പിന്നെ ഭഗവാന് തലവേദന വന്ന ലീല എല്ലാവർക്കും അറിയില്ലേ അല്ലെ? നാരദ് മുനി എന്നിട്ട് ഭക്തന്മാരുടെ കാലിന്റെ പൊടി അന്വേഷിച്ച് നടന്നതും എന്നിട്ട് ആരാണ് പൊടി കൊടുക്കുക? ഗോപിമാരല്ലേ? ഗോപിമാര് പറയും ഭഗവാന് തലവേദനയോ, എത്ര പൊടി വേണം, എത്ര കിലോ പൊടി വേണമെങ്കിലും കൊണ്ടുപോയിക്കാന്ന് പറയും. നാരദമുനി പറയും വേറെ ആരും കൊടുക്കില്ല. എല്ലാവരും പറയും അയ്യോ നമ്മുടെ പാദത്തുള്ളി ഭഗവാന്റെ തലയിൽ തേക്കാനോ? ഇല്ല, തരില്ല, കാരണം പാപാണ്, നമ്മൾ നരകത്ത് പോകും. ഗോപിമാര് പറയും കുഴപ്പമില്ല, ഭഗവാന്റെ തലവേദന മാറണം, നമ്മൾ നരകത്ത് പോയാലും കുഴപ്പമില്ല എന്ന് പറയും. ഭക്തപാദധൂളിയാര ഭക്തപാദജൽ ഭക്തഭുക്ത അവശേഷം, ഒരു ഭക്തൻ കഴിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ. ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ലീലയുണ്ട്, ആരാന്ന് ഓർമ്മ പെട്ടെന്ന്. ഭക്തന്മാരുടെ ഉച്ഛിഷ്ടം കഴിക്കാൻ വളരെ ഇഷ്ടമാണ് ആ വ്യക്തിക്ക്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും എന്ന് വെച്ചാൽ പഴുത്ത മാങ്ങ എടുത്തിട്ട് എല്ലാ വീട്ടിലും കൊണ്ടു കൊടുക്കും. പഴുത്ത മാങ്ങ നമ്മൾ തിന്നു കഴിഞ്ഞാൽ അതിന്റെ തോലൊക്കെ നമ്മൾ ചിലപ്പോൾ നക്കും, അല്ലെങ്കിൽ അതിന്റെ കുരു എല്ലാം ഫുള്ള് കഴിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ കടിച്ചതിന്റെ ബാക്കി അതിൽ കുറച്ചെങ്കിലും ഉണ്ടാവും, അത് മുഴുവനും കഴിക്കാൻ പറ്റില്ല, കുറച്ചെങ്കിലും അവിടെ വെക്കും അല്ലെ, മാങ്ങ അങ്ങനെ കഴിക്കാൻ പറ്റും. എന്നിട്ട് അതിന്റെ തോലൊക്കെ നമ്മൾ പുറത്തേക്ക് കളയും. ആ വ്യക്തി മാങ്ങ കൊണ്ടു കൊടുത്തിട്ട് അവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കും. എന്നിട്ട് ഭക്തന്മാരൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ തോലൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉച്ഛിഷ്ടം കഴിക്കാൻ വേണ്ടിട്ട് പോയിട്ട് ആ ഉച്ഛിഷ്ടം എടുത്ത് കഴിക്കും. അങ്ങനെ ഒരു ഭക്തൻ ചൈതന്യ ചരിതാമൃതത്തിലുണ്ട്, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ആർക്കെങ്കിലും അറിയാം? എന്നിട്ട് അത്രയും അദ്ദേഹത്തിന് ഭക്തഭുക്ത അവശേഷം അല്ലെങ്കിൽ ഭക്തൻ കഴിച്ച അവശിഷ്ടങ്ങൾ. അപ്പൊ ഈ ഒരു തീനോ മഹാബൽ, ഈ 3 കാര്യത്തിനും വളരെ ശക്തിയുള്ളതാണ്. ഭക്തപാദധൂളി, ഭക്തന്റെ പാദധൂളി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. രാമചന്ദ്രമൂർത്തിയുടെ പാദധൂളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി എന്താ ചെയ്തത്? ഒരു ബോട്ടില് പോയ ആള്, അതാരായിരുന്നു? കേവട്ട് എന്താ ചെയ്തത് പാദധൂളി കിട്ടാൻ വേണ്ടി, അറിയോ? വഞ്ചിയില് കയറ്റിയില്ല, കയറുന്നതിന് മുന്നേ പാദം കഴുകിയല്ലേ കയറ്റുള്ളൂ. ഭഗവാനെ പാദം കഴുകിയിട്ടാണ് ആ ബോട്ടിൽ. അത് ഭഗവാനെ രാമചന്ദ്രമൂർത്തിക്ക് ഒരു പുഴ കടക്കണമായിരുന്നു. എന്നിട്ട് പറയും കേവട്ട എന്ന് പറഞ്ഞ ആളാണ് ആ വെള്ളക്കാരൻ. അത് അദ്ദേഹം പറയും അങ്ങയുടെ പാദത്തില് നിറയെ മണ്ണല്ലേ, അപ്പൊ ആ മണ്ണും കൊണ്ട് എന്റെ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ എന്താ പറയാ, 1 ബോട്ട് വൃത്തികേടാവും, 2 അങ്ങയുടെ ആ പാദത്തുള്ളിലും
അവിടെയൊക്കെ പാദതുള്ളിലും ചെറിയ ചെറിയ കല്ലൊക്കെ ഉണ്ടാവും. ഒരു കല്ല് ചവിട്ടിയിട്ടുണ്ട് അഹല്യായി മാറി. അപ്പൊ ഈ കല്ലുകളൊക്കെ എന്റെ ബോട്ടില് കുറെ സ്ത്രീകളായി മാറും. എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പാദതുള്ളിയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കയറിയാൽ മതി എന്ന് പറയും. എന്നിട്ട് അദ്ദേഹം തന്നെ പാദതുള്ളി കഴുകും. അതൊരു ട്രാൻസിഡന്റൽ ട്രിക്ക് എന്നാണ് പ്രഭുപാദർ പറഞ്ഞത്. അതായത് ആധ്യാത്മികമായ പറ്റിക്കൽ, സാധാരണ പറ്റിക്കലല്ല, ആധ്യാത്മികമായ പറ്റിക്കൽ. അതായത് പാദം കഴുകുന്ന ആ ഒരു സേവയും കിട്ടി, ഭഗവാന്റെ പാദതുള്ളി കുടിക്കാനും അദ്ദേഹത്തിന് ചരണാമൃതമായിട്ട് കുടിക്കാനും പറ്റി, ആ ഒരു സേവയും ചെയ്യാൻ പറ്റി. അതാണ് ഭക്തപാദധൂളി, ഭക്തപാദ ജൽ, ഭക്തഭുക്ത അവശേഷ. പ്രഭുപാദരുടെ അഭിഷേകം ചെയ്ത ചരണാമൃതം തന്നെയാണ് ഭക്ത പാദ അവശേഷം എന്ന് പറയുന്നത്. അതായത് ഏതാ അമ്പലത്തിൽ പോയാലും അല്ല പാദജൽ എന്ന് പറയുന്നത് ആ ചരണാമൃതം നമുക്ക് തരും അല്ലെ ഭഗവാന്റെ. ഇപ്പം ഏത് അമ്പലത്തിലൊക്കെ നിങ്ങൾ പ്രദക്ഷിണ വെക്കുമ്പോ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറെ വെള്ളമൊക്കെ പോകുന്ന കാണാം അല്ലെ, ഒരു ചെറിയ ഇതിലൂടെ ഭഗവാന്റെ അഭിഷേകം കഴിഞ്ഞിട്ടുള്ള വെള്ളം അത് കുടിക്കണം എന്നാണ്. അതായത് അത് ചരണാമൃതാണ്, സാധാരണ വെള്ളമല്ല, അതും വളരെ ശക്തിയുള്ളതാണ്. അപ്പൊ അതാണ് മെയിൻ ആയിട്ടും നാരദ് മുനി ദാസിപുത്രനായിട്ട് വന്നിട്ട് ചെയ്തത് അതാണ്. അതായത് എന്താ ഉച്ചിഷ്ടം കഴിക്കല് അല്ലെ, ഭക്തിവേദാന്തികളുടെ ഉച്ചിഷ്ടം കഴിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് 3 ശ്ലോകങ്ങളൊക്കെ എല്ലാവരും പഠിച്ചോ? 10ഉം 11ഉം പിന്നെ എവിടാ 17 10ഉം 11ഉം 17 അല്ലെ. പദം ഹരേഷോ ജഗത് പവിത്രം പ്രകൃണീതകർത്തി ചിത്തത്വായസം തീർത്ഥമുഷന്തി മാനസാനയത്രഹംസം നിരമന്ത്യു ശിക്ഷയ. ഈ ഒരു ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ 11ാമത്തെ ശ്ലോകം, പിന്നെ 17 ആണോ മതി? വിസർഗോ ജനതാഗ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമപദ്യമന്ത്യ വിനാമാന്യനന്തശേഷോ അങ്കിതാനിയ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഓക്കെ, ഈ 5ാം അധ്യായം നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മൾ വായിച്ചില്ല, കാരണം അതിലെ സ്ലൈഡിൽ കുറവായിരുന്നു. പക്ഷെ മെയിൻ ആയിട്ട് നിങ്ങൾ കണ്ടത് നാരദ മുനിയുടെ ജീവിത ചരിത്രം അതിൽ പറയുന്നുണ്ട്. നാരദ മുനി എങ്ങനെയാണ് നാരദ മുനി ആയത്, മെയിൻ ആയിട്ടും സാധുസംഗ, കൃഷ്ണഭക്തി ജന്മമൂല ഹോയ സാധുസംഗ, കൃഷ്ണഭക്തിയുടെ ജന്മമൂലം തന്നെ സാധുസംഗയാണ്. പിന്നെ നാരദ മുനി പറയുന്ന ഉപദേശം എന്താ? മെയിൻ ആയിട്ടും പരമദിവ്യോത്തമ കൃഷ്ണനായ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് വ്യക്തമായി വിവരിക്കണം. അപ്പൊ അത് മാത്രമാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ആനന്ദത്തിന് വേണ്ടിയിട്ട് അല്ലെ, സന്തോഷത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ആ സന്തോഷം നമുക്ക് ഭൗതിക കാര്യങ്ങൾ ചെയ്താൽ കിട്ടില്ല. സവൈ പുംസ പരോധർമ്മോ യഥോ ഭക്തി രഥോക്ഷജ് അഹിതുദ്യ പ്രീതഹത ആത്മാ സുപ്രസീദതി. അപ്പൊ ആത്മാവിന് സന്തോഷം കിട്ടുന്നത് മാത്രമേ നിലനിൽക്കൂ അല്ലെ. ശരീരത്തിൽ നിന്ന് കിട്ടുന്നത് എന്താ? സന്തോഷാണോ കിട്ടുന്നത് ശരീരത്തിൽ നിന്ന്? അതായത് നല്ലൊരു പെർഫ്യൂമോ സ്പ്രേ ഒക്കെ കിട്ടി നമ്മളത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് വേർക്കും അല്ലെ, എന്നിട്ട് ആ സ്മെല്ലൊക്കെ പോവും. അപ്പൊ ആ ശരീരത്തിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടത് എന്തായിരുന്നു? സുഖമാണ് അല്ലെ, ആനന്ദമല്ല, സുഖം. ശരീരത്തിൽ നിന്ന് ഒരു സുഖം കിട്ടും, ആ ഒരു നല്ല മണം അതൊക്കെ. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ അത് പോകും, അത് നിലനിൽക്കില്ല. മനസ്സിൽ നിന്ന് കിട്ടുന്നത് എന്താ? ആനന്ദം, ശാന്തി. മനസ്സിൽ നിന്ന് കിട്ടുന്നത് ശാന്തി. പക്ഷെ അടുത്ത നിമിഷം ഇല്ല സുനാമി ഉണ്ടാവാൻ പോകുന്നു, അല്ലെ ഭൂകമ്പം ഉണ്ടാവാൻ പോകുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശാന്തൊക്കെ പോകും. പിന്നെ അപ്പൊ അതും ടെമ്പററിയാണ്, താൽക്കാലികം. പക്ഷെ ആത്മാവിന്ന് കിട്ടുന്ന ആനന്ദം അത് മാത്രം നിലനിൽക്കും. ശരീരത്തിൽ കിട്ടുന്ന സുഖം, മനസ്സിന് കിട്ടുന്ന ശാന്തി ഒന്നും നിലനിൽക്കില്ല. പക്ഷെ ആത്മാവ് കിട്ടുന്ന ആനന്ദം നിലനിൽക്കും. അത് ആനന്ദാമ്പുതി. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ എറ്റേണൽ പൊസിഷനിൽ നമ്മള് ബദ്ധാത്മാക്കളുടെ മെയിൻ ആയിട്ടുള്ള കാര്യം അതാണ്. ആനന്ദാമ്പുതി പറഞ്ഞല്ല, ആനന്ദമയി അഭ്യാസ, ആനന്ദമായിട്ട് ജീവിക്കാനാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ ഒരു ബദ്ധാത്മാവിനെ തന്നെ ജനറൽ ആയിട്ടും ആനന്ദം, സന്തോഷമാണ് അവർക്ക് വേണ്ടത് അല്ലെ. ആ സന്തോഷം കിട്ടാൻ വേണ്ടി അവരെന്തും ചെയ്യും. പക്ഷെ ഭൗതികമായിട്ടുള്ള സന്തോഷം നിലനിൽക്കില്ല, ആധ്യാത്മിക സന്തോഷം മാത്രമേ നിലനിൽക്കൂ. അതിനു വേണ്ടിയിട്ട് നാരദ് മുനി എന്ന വ്യാസദേവനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ് പരമദിവ്യോത്തമ കൃഷ്ണനായ ശ്രീകൃഷ്ണനെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് വ്യക്തമായി വിവരിക്കണം. അപ്പൊ ഈ ദാമോദര മാസം എത്ര പേര് 10ാം സ്കന്ധത്തിലെ 9ാം അധ്യായം വായിച്ചോ?
കൈ ഉയർത്താം. ഒമ്പതാം അധ്യായം 10ാം സ്കന്ധത്തില്. നിങ്ങൾക്ക് 10ാം സ്കന്ധത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും അല്ലെ. നമ്മളിപ്പോ 1ാം അധ്യായം സ്കന്ധം പഠിക്കുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വായിച്ച് 10ാം എത്തണമെങ്കിൽ ഒരുപാട് വർഷം എടുക്കും. പക്ഷെ ഈ ഒരു ദാമോദര മാസം മാത്രം നമുക്ക് ആ ഒരു ഇളവുണ്ട്. അതായത് നമുക്ക് ഡയറക്റ്റ് 10ാം സ്കന്ധത്തിലേക്ക് പോയിട്ട് വായിക്കാം. ആര് വായിച്ചില്ലേ ക്ലാസ്സിന്ന്? അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ആരെങ്കിലും ഒരാളെങ്ങ് വായിക്കണം കേട്ടാ. ആര് വായിച്ചില്ല ദാമോദര മാസമായിട്ട്? അത് അറിയില്ലായിരുന്നു മാതാജി, ആ ഒരു ചാപ്റ്റർ വായിക്കേണ്ടതുള്ളതായിട്ട്. നാളെ വായിക്കും മാതാജി, 10ാം സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായം ഇനി അറിയാലോ, വായിക്കണം കേട്ടാ. 10ാം സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായത്തില് 10, 9. കൃഷ്ണ ബുക്ക് വായിക്കാറുണ്ട് മാതാജി. കൃഷ്ണ ബുക്കിലും ഉണ്ട്. കൃഷ്ണ ബുക്കിലും അത് വായിക്കാറുണ്ട്. കൃഷ്ണ ബുക്ക് പക്ഷെ അതില് ഭാവാർത്ഥം ഇല്ലല്ലോ. അത് ജസ്റ്റ് ഇങ്ങനെ ഒരു കഥ മാത്രം. വായിക്കുന്നതിൽ തെറ്റില്ല, കൃഷ്ണബുദ്ധ ഓക്കെ. പക്ഷെ നമ്മള് ഭക്തി വൈഭവം പഠിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഭാഗവതം 10ാം സ്കന്ധം 9ാം അധ്യായം. യശോദ നന്ദഗേഹിനി. അപ്പൊ ഇതിലാണ് തുടങ്ങുന്നത്. ഓക്കെ, ഇതാണ് അധ്യായത്തിന്റെ പേര്. അമ്മ യശോദ ഭഗവാൻ കൃഷ്ണനെ ബന്ധിക്കുന്നു. മനസ്സിലായില്ലേ? അധ്യായം 9, 10ാം സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായം. ഇന്ന് തന്നെ, ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങൾ എടുക്കുക. ദാമോദരാരതി ചെയ്യുമ്പോഴോ അതിന് മുമ്പായിട്ടോ നിങ്ങൾ അല്ലെങ്കിൽ സമയം ഫ്രീ കിട്ടുമ്പോഴൊക്കെ അധ്യായം 9, 10ാം സ്കന്ധത്തിലെ 9ാം അധ്യായം. അമ്മ യശോദ ഭഗവാൻ കൃഷ്ണനെ ബന്ധിക്കുന്നു. ഇതിലെ ഭാവാർത്ഥം, നിങ്ങൾ ഭാവാർത്ഥം വായിച്ചു കഴിഞ്ഞാൽ പ്രഭുപാദർ എത്ര സിമ്പിൾ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ, നമുക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ ഇതിലുണ്ട് ഈ ലീലയിൽ. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. യശോദാമ്മ ഓരോന്നും എന്താ പറയാ, ഇതിലെ വിവർത്തനം കുറച്ചേ ഉള്ളൂ, പക്ഷെ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വളരെ നല്ല വളരെ നന്നായിട്ട്. ഇത് ആദ്യം വായിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത അധ്യായം 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത് നളകുബേരന്മാരെയും മണിഗ്രീവയും മോചിപ്പിച്ച കഥയാണ്. അത് കുഴപ്പമില്ല, അത് വായിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു അധ്യായം ദാമോദര മാസം ഭക്തി വൈഭവ് ചെയ്യുന്ന സ്റ്റുഡൻസ് എന്തായാലും വായിക്കണം, തീർച്ചയായും വായിച്ചിരിക്കണം. നമ്മളൊക്കെ എന്താ പറയാ നമിക്കണം ഹിസ് ഹോളിനെസ് ജയപതാക സ്വാമി ഗുരു മഹാരാജ് എത്ര ലേറ്റ് ആയാലും എത്ര പരിപാടികൾ ഉണ്ടായാലും ഈ ഒരു അവസ്ഥയിലും ശരീരം ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലും വായന ഒരിക്കലും നിർത്താറില്ല. മഹാരാജിന്റെ ആപ്പിൽ വരും, ഇന്ന് ഞാൻ ഇത് വായിച്ചു, ഇന്ന് ഞാൻ ഇത് മഹാരാജിന് അത്ര ബിസി അല്ലല്ലോ നമ്മള്. മഹാരാജ് എന്തൊക്കെ സേവ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്തും. മഹാരാജ് തന്നെ പറയുന്നുണ്ട്, എന്റെ ശരീരം മൊത്തം നശിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും മഹാരാജ് ശരീരം അല്ല ആത്മാവാണെന്ന്, അല്ലെങ്കിൽ ശരീരം കൂടി അതീന്ദ്രിയമാണ് എന്തേലും പറയാ, നമ്മൾ എന്തായാലും തീർച്ചയായും ഈ ഒരു അധ്യായം ഈ ദാമോദര മാസം വായിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് വ്യക്തമായി വിവരിക്കണം. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ഓർക്കണം. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ നാരദ് മുനി തരുന്ന നിർദ്ദേശം. അത് കഴിഞ്ഞിട്ട് നാരദ് മുനിയുടെ ഭക്തിവേദാന്തികളുടെ ബ്രാഹ്മണർക്കുള്ള സേവ ചെയ്തിട്ടാണ് ഒരു വേലക്കാരിയുടെ മകനായിട്ട് കൂടി അവര് മഴക്കാലത്ത് ആ ചാതുർമാസത്തിൽ അവര് ഒരുമിച്ച് താമസിച്ചിരിക്കുമ്പോൾ അവരുടെ സേവനത്തിൽ ഏർപ്പെട്ടു. മഹത് സേവ അല്ലെ, സേവ വിപ്ര, മഹത് സേവ ദ്വാര, മഹത് സേവ ചെയ്തു കഴിഞ്ഞാൽ മോക്ഷത്തിനുള്ള വാതിൽ തുറന്നു എന്നാണ്. അല്ലെ മഹത് സേവ ശുശ്രൂഷ ശ്രദ്ധ വാസുദേവ കഥാരുചി സ്യാൻ മഹത് സേവയാ വിപ്ര പുണ്യശ്ലോക നിശ്ചയിക്കുന്നത്. ശുശ്രൂഷ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി, വാസുദേവനിലുള്ള കഥയുടെ രുചി കൂടണമെങ്കിൽ, അല്ലെ നമുക്ക് കൂടുതൽ കൃഷ്ണാവബോധം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേദാന്തികൾ അല്ലെ ഭക്തന്മാരുടെ സേവ ചെയ്യണം, സേവനത്തിൽ ഏർപ്പെടണം. അതാണ് നമ്മൾ വേണ്ടത്. ഇപ്പൊ ഇവിടെ നമ്മുടെ അമ്പലത്തില് ഒരു ഡിവോട്ടീസ് കപ്പിൾസ് ഉണ്ടായിരുന്നു, ആ ഭാര്യ ഭർത്താവും. അവരിങ്ങനെ പറഞ്ഞു, വൈഷ്ണവ സേവ ചെയ്യണം, ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ ഒരു കാർത്തിക മാസം മാതാജിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ ആ ദിവസം എല്ലാ ഭക്തന്മാരെയും വീട്ടിലേക്ക് വിളിച്ച്, കാർത്തിക മാസമാണല്ലോ, അപ്പൊ കീർത്തനം ചെയ്തു, ദാമോദരാരതി ചെയ്തിട്ട് നല്ല സദ്യ, അതായത് എന്താ പറയാ പ്രസാദം, ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രസാദം എല്ലാവർക്കും തന്നു. എല്ലാ വൈഷ്ണവർക്കും സേവ ചെയ്തു. അപ്പൊ എന്നിട്ട് മാതാജി നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ ഇലയൊന്നും എടുക്കാൻ വരെ വിട്ടില്ല. അവിടെ വന്ന് ഇലയൊക്കെ എടുത്ത് ഇരുന്ന സ്ഥലമൊക്കെ തുടച്ച് എന്താ പറയാ അവരൊക്കെ നമസ്കരിച്ച്, അങ്ങനെയാണ് വൈഷ്ണവ സേവ മാതാജി ചെയ്തത്. വളരെ ചെറു പ്രായമാണ്, അല്ലെ ഇപ്പോൾ അടുത്ത് കല്യാണം കഴിച്ചു തന്നിട്ടും അവർ ചെയ്യുന്ന ആ സേവ, രണ്ടാളും
ഭാര്യയും ഭർത്താവും കൂടെ നന്നായിട്ടുള്ള എന്താ പറയാ വൈഷ്ണവ സേവ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്ന? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പറയാണ്, നമ്മളൊരു മുതിർന്ന വൈഷ്ണവരെ കാണുമ്പോൾ നമ്മള് നമസ്കരിച്ച അവര് ചെയ്ത ഭക്തിയുടെ ഫലം, അല്ലെങ്കിൽ അവര് ചെയ്ത ആ ഭക്തിയുടെ ആ ഒരു സ്ട്രെങ്ത്, കുറച്ചെങ്കിലും ആ പുണ്യം കുറച്ചെങ്കിലും നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ആ രുചി നമുക്കൊന്നും കുറച്ച് കിട്ടുന്ന പറയുന്നത്. അപ്പൊ സ്ഥലവും ഒന്നും നോക്കാൻ പാടില്ല, തീർച്ചയായും അവരെ പ്രണമിക്കണം. നമ്മളത് ചെയ്യണം. കാരണം ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കുന്ന വ്യക്തിയെ മനസ്സുകൊണ്ട് നമ്മൾ ആരാധിക്കാം, അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യാം. പക്ഷെ ദീക്ഷ സ്വീകരിച്ച ഡിവോട്ടിയെ നമ്മള് എന്താ സേവ ചെയ്യണം എന്നാ പറയുന്നത്. അപ്പൊ ഇതില് വേദാന്തി ഇവിടെ വേദാന്തികൾ അവരെ അനുഗ്രഹിച്ചു. പിന്നെ നാരദ മുനിയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? ഒരു വിനോദത്തിലും ഏർപ്പെട്ടിരുന്നില്ല, വേറെ ഒരു ആസക്തി ഉണ്ടായിരുന്നില്ല, ആവശ്യത്തിലും സംസാരിക്കില്ല, അല്ലെ? അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരുന്നു നാരദ മുനിയുടെ. അപ്പൊ നിങ്ങള് എക്സാമിന് വേണ്ടി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പം ഭാവാർത്ഥം വായിക്കണം. വെറും ഞാൻ അറിഞ്ഞു കുറച്ച് ഡിവോട്ടീസ് ഒക്കെ ആ ക്വസ്റ്റ്യൻ ബാങ്കിൽ തന്ന ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കുന്നുള്ളൂ. അതല്ലല്ലോ എക്സാമിന് വരുന്നത്, അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ടഫായി തോന്നുന്നു. നിങ്ങൾ ഭാവാർത്ഥം വായിക്കാത്തതുകൊണ്ടാ. ഭാവാർത്ഥം പ്രഭുപാദർ പറയുന്ന ഭാവാർത്ഥം വായിച്ചിട്ട് ഓർമ്മ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. അതിന്റെ അപ്പൊ എന്താ ചെയ്യണ്ടേ? പ്രഭുപാദർ തന്നെ പറയുന്നുണ്ട് അതിന്റെ സൊല്യൂഷൻ. എന്താ ചെയ്യണ്ടേ? നമുക്ക് ഒരു ഭാവാർത്ഥം വായിച്ചിട്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഓർമ്മ നിൽക്കുന്നില്ല, മറന്നു പോന്നു. അപ്പൊ എന്താ ചെയ്യണ്ടേ? വീണ്ടും വായിക്കുക. എന്താ മാതാജി? വീണ്ടും വീണ്ടും വായിക്കുക. പ്രഭു വീണ്ടും വായിക്കുക. അതാ പ്രഭുപാദർ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് വായിക്കുക. കൂടുതൽ വായിക്കുമ്പോൾ ഭഗവാൻ തന്നെ, അല്ലെങ്കിൽ പ്രഭുപാദറിലൂടെ നമുക്കത് വ്യക്തമാക്കി തരും. അപ്പൊ എന്താ പറയാ, ഒരിക്കൽ മാത്രം അവരുടെ അനുവാദത്തോടെ ഞാൻ അവരുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കഴിച്ചു. ഒരിക്കൽ മാത്രമാ ചെയ്തേ. ഭക്തഭുക്ത അവശേഷ, ഭക്തപാദ ധൂളിയാര ഭക്തപാദജൽ ഭക്തഭുക്ത അവശേഷ തീനോ മഹാബൽ. പ്രഭുപാദരുടെ പ്രസാദം കഴിച്ചിട്ട് ഡിവോട്ടിയായ ഒരു എയർ ഹോസ്റ്റസ് കഥ അറിയോ ആർക്കെങ്കിലും? ഫ്ലൈറ്റിലെ മാതാജി തന്നെ പറഞ്ഞു. അറിയാലേ? അപ്പൊ അത്രയും സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ അത്രയും ശക്തിയുണ്ട് ഭക്തഭുക്ത അവശേഷങ്ങൾ. അതുകൊണ്ട് എന്താ പറയാ, ഭക്തന്മാർക്ക് നമ്മള് മായപ്പൂരിൽ പോയാലൊക്കെ ഗുരുമരാജ് കഴിച്ചേണ്ട പ്രസാദം, മഹാപ്രസാദം കിട്ടുമായിരുന്നു. എല്ലാവർക്കും തരും. എല്ലാവരും കുറച്ചാണെങ്കിൽ പോലും അത് കഴിക്കും. അപ്പൊ ഒരിക്കൽ മാത്രമാണ് അവരുടെ അനുവാദത്തോടെയാണ് കഴിച്ചതെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യം അനുവാദം എടുത്തില്ലെങ്കിലും തെറ്റില്ല എന്നാ പറയുന്നത്. പക്ഷെ അനുവാദത്തോടെയാണ് അവരുടെ ഈ ഒരു സേവയാണ് മെയിൻ ആയിട്ടും നാരദ മുനി ചെയ്തത്. ബാക്കി സേവകളൊക്കെ ചെയ്തു, അവരെ പൂജയിൽ സഹായിച്ചു, അവരുടെ അവർ പറയുന്ന കഥകളൊക്കെ കേട്ടു, കീർത്തനം ചെയ്തു, അവരെ അസോസിയേറ്റ്. പക്ഷെ മെയിൻ ആയിട്ടുള്ള ചെയ്ത സേവ എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കഴിച്ചു. പ്രസാദം അല്ലാത്തത് കഴിച്ചാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ പ്രസാദം കഴിക്കുന്നില്ല, അപ്പൊ എന്താ സംഭവിക്കുക? കർമ്മങ്ങൾ വരും, കർമ്മം വരും ഒന്ന്. പിന്നെ നമ്മള് പാപങ്ങളെയാണ് പൂജിക്കണെന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? പാപങ്ങളെയാണ് പാപത്തെ ഭുജിക്കുന്നു എന്ന് പറയും. പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന്. പാപത്തെയാണ് ഭുജിക്കുന്നത്. അതിപ്പോ മാതാജി പറഞ്ഞു, കർമ്മം വരും, പാപത്തെ ഭുജിക്കുന്നു. പിന്നെ മാതാജി നമ്മള് ഭക്തിയിൽ പുറകോട്ട് പോകും. ഭക്തിയിൽ ഉയരാൻ പറ്റില്ല. ഒരു മാതാജി ഞാനിങ്ങനെ വിചാരിച്ചു, ആ മാതാജി ഏകാദശി നിർജ്ജലം എടുക്കും, 16 മാല ജപിക്കും, അതിൽ കൂടുതൽ ജപിക്കും ചില ദിവസം. അത്രയും എന്താ പറയാ, അങ്ങനെ ചെയ്തിട്ടും മാതാജി ഉയരുന്നേ ഇല്ല. അതായത് എന്താ പറയാ, ഭക്തിയിൽ ഉയരുന്നില്ല. അത് നമുക്ക് മനസ്സിലാവില്ല ചിലപ്പം. അങ്ങനെ ഭക്തിയിൽ ആ ഒരു സ്റ്റേജിൽ എന്താ പറയാ, ഷെൽട്ടർ എടുത്തില്ല, ദീക്ഷ എടുത്തില്ല. അപ്പൊ നമുക്കറിയാം അങ്ങനെ ഓക്കെ, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും വീട്ടിലെ, പക്ഷെ എന്നാലും വേറെ കുറെ കാര്യങ്ങൾ ഉയർന്നു വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നു. അപ്പൊ പിന്നെയാണ് നമ്മൾ മനസ്സിലായത്, ഇപ്പോഴും ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കുന്നുണ്ട്, ഇടക്ക് എല്ലാ പ്രശ്നത്തിലും എപ്പോഴെങ്കിലും പ്രസാദമായിട്ട് ഓഫർ ചെയ്തിട്ടല്ല കഴിക്കുന്നതെന്ന്. അപ്പൊ നമുക്കത് മനസ്സിലാവും. ഭക്തിയിൽ നമ്മള് പുറകേട്ട് പോകും. ഭക്തിയിൽ ഒരിക്കലും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കില്ല. ഒന്നിക്കൽ നമ്മള് മേലേക്ക് പോകും, അല്ലെങ്കിൽ താഴോട്ട് വരുന്ന. മേലേക്ക് പോകുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം താഴോട്ട് വരുന്ന. അപ്പം നമ്മൾ ഉയരണമെങ്കിൽ നമ്മൾ പ്രസാദം കഴിച്ചിരിക്കണം. നിങ്ങളെ വീട്ടിലിപ്പോ കുഴപ്പമുള്ള ആൾക്കാരാണെങ്കിൽ
അറ്റ്ലീസ്റ്റ് എല്ലാ ദിവസവും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഫലങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ട് അത് കഴിക്കുക, പറ്റുന്നത്ര ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അത് എന്താ പറയാ, ആ പ്രസാദം വിഷൈറ അന്നഖായ ദുഷ്ടഹയമന. മഹാപ്രഭു പറയാണ് വിഷൈറ അന്നഖായ, ലൗകികമായിട്ടുള്ള വ്യക്തികൾ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ദുഷ്ടഹയമന, മനസ്സെന്നെ നമുക്ക് ജപിക്കാനോ ഒന്നും തോന്നില്ല. നമ്മുടെ കാരണം അവരുടെ കോൺഷ്യസ്നസ് ആണ് നമുക്ക് വരിക. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ താഴോട്ടേക്ക് പോകും. ചോട്ടാ ഹരിശ്ചന്ദ്രയില് ഈ റിലേറ്റീവ്സിന്റെ ഒക്കെ വീട്ടിൽ പോകുമ്പോഴാണ് അത് വലിയ ബുദ്ധിമുട്ട് മാതാജി. നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ മനസ്സിലായി ഉള്ളി വെളുത്തുള്ളില്ലെങ്കിൽ നമ്മൾ കഴിക്കില്ല. അപ്പൊ ഓഫർ ചെയ്തിട്ടൊക്കെ തരാം. അവർക്കൊരു ബുദ്ധിമുട്ടാ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര അങ്ങനെയുള്ള സ്ഥലത്ത് ചെറിയൊരു എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് അവരോട് പറയാ, ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചോളാം എന്ന് പറയാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പാലോ അല്ലെങ്കിൽ വേറെ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ്. കാരണം ശരിക്കും പറയാ ഫ്രൂട്ട്സ് നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്നല്ലേ. അതായത് ഭഗവാന്റെ ഒറിജിനൽ സൃഷ്ടിയാണ്. വേറൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ മുറിച്ച് അത് ഉണ്ടാക്കണം, കുക്ക് ചെയ്യണം. ഫ്രൂട്ട്സ് അങ്ങനെയല്ല, ഫ്രൂട്ട്സ് നാച്ചുറൽ ആയിട്ട് ഭഗവാന്റെ, അതുകൊണ്ട് മഹാപ്രസാദം തന്നെയായിട്ട് ഫ്രൂട്ട്സ് ഒറിജിനൽ ആയിട്ട് വരുന്നത് നാച്ചുറൽ ആയിട്ട്, അത് വേവിക്കേണ്ടൊന്നും ആവശ്യമില്ല. അപ്പൊ അതേ ഫ്രൂട്ട്സ് അങ്ങനെ എന്താ പറയാ മനസ്സുകൊണ്ട് ശ്രീകൃഷ്ണ അല്ലെ മനസ്സുകൊണ്ട് ഓഫർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം. കാരണം വേറെ ഒരു സ്ഥലത്തും നമുക്കങ്ങനെ അതാണ്. അതുകൊണ്ട് ഭക്തന്മാർ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒന്നിക്ക് തലേന്ന് പോകുമ്പോൾ പിറ്റേ ദിവസമൊക്കെ പോയിട്ടാണ്, കാരണം അന്നേരം പ്രസാദം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷെ ഇസ്കോൺ ഭക്തന്മാർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. കാരണം എല്ലായിടത്തും നമുക്ക് പ്രസാദം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് വളരെ കെയർഫുൾ ആയിരിക്കണം. പിന്നെ ഇത് മെയിൻ ആയിട്ട് ഇത് തന്നെയാണ് ചെയ്തത്. അതായത് അങ്ങനെ പ്രസാദം അങ്ങനെ ചെയ്തതിലൂടെ, അതായത് ഒരു പ്രാവശ്യം പ്രസാദം കഴിച്ചതിലൂടെ എന്താ സംഭവിച്ചത്, ഒരുപാട് അങ്ങനെ ചെയ്തിട്ട് എന്റെ പാപങ്ങൾ തൽക്ഷണം ഇല്ലാതായി. ഏത് പാപാണ് ഇല്ലാണ്ടത് നാരദമുനിയുടെ? ഏത് പാപം ഇല്ലാതായി എന്ന് പറയുന്നത്? അവശിഷ്ടം ചെയ്ത് കഴിച്ചിട്ട് ഏതാ മാതാജി? ശാപമാണോ? കാമോ? ശാപം. അതന്നെ. അപ്പൊ ആ ശപിക്കാൻ വേണ്ടിട്ട് ചെയ്ത പാപം എന്തായിരുന്നു? ഭൗതികമായിട്ടുള്ള ഒരു നർത്തകിയോട് അടുപ്പം ഒരു ഇഷ്ടം തോന്നിയതല്ലേ സമയത്ത് മറ്റു പാട്ടുകൾ പാടിയത് കൊണ്ട്. അപ്പം ഗന്ധർവ ലോകത്ത് അപ്സരകള് നൃത്തം ചെയ്യുമ്പോ നർത്തകിയുടെ ഒരു താല്പര്യം, അവരെ ശ്രദ്ധിച്ചു, അപ്പൊ താളം തെറ്റിയിട്ട്. അപ്പൊ ആ ഒരു അത് ചെറിയൊരു കാര്യമാണ് ചെയ്തത്. പക്ഷെ അത്രയും വലിയൊരു എഫക്ട് ഉണ്ടായി. അതായത് ശൂദ്രനായിട്ട് ജനിക്കേണ്ട വന്നു അല്ലെ. അങ്ങനെ വേറെ ഒരാളും കൂടെ ശൂദ്രനായിട്ട് ജനിക്കേണ്ട വന്നില്ല. അതാരാ? വിദുരൻ. വിദുരർ. ആരായിരുന്നു വിദുരർ മുമ്പ്? അല്ലേ? എന്ത് പാപാണ് അദ്ദേഹം ചെയ്തത് വിദുരരാവൻ വേണ്ടിയിട്ട്? അദ്ദേഹം ചെയ്തത് മണ്ഡൂക മഹർഷിയെ മണ്ഡൂക മഹർഷി ചെറിയ കുട്ടിയായിരുന്നപ്പോ ഒരു കുഞ്ഞിനെ അദ്ദേഹത്തെ തൃശൂലത്തിൽ കുത്തി. എന്താണ് കള്ളന്മാരെ സംരക്ഷിച്ചു പറഞ്ഞ് തൃശൂലത്തിൽ കുത്തി രാജാവ്. മണ്ഡൂക മഹർഷി ചെറുപ്പത്തില് ഒരു തുമ്പിയെ സൂചി കൊണ്ട് കുത്തിയെന്ന് പറഞ്ഞിട്ട്. ഒരു ഉറുമ്പല്ലേ സൂചി എടുത്തിട്ട്. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് യമരാജൻ ശിക്ഷിക്കാൻ പോയി അല്ലേ? അപ്പൊ ഇദ്ദേഹം ശപിച്ചു അല്ലെ, ഋഷി ശപിച്ചു. എന്താ പറയാ, ഒരു ശൂദ്ര. കാരണം കുട്ടികൾ ചെയ്യുന്നത് പാപകർമ്മമായിട്ട് തരും. ശരിക്കും കർമ്മം വരും, പാപം ഇതായിട്ട് വരും. പക്ഷെ കാരണം ഇതിനിടയ്ക്ക് ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടു, കുട്ടികൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇലകൾ ഏതെങ്കിലും ചെടിയുടെ അടുത്താണെങ്കിൽ ഇലകളൊക്കെ ഇങ്ങനെ പിച്ച് കളയും, അല്ലെങ്കിൽ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കളയും. അതുവരെ പാപകർമ്മം ഉണ്ടാവത്ര. അതായത് ആ ചെടിയെ വേദനിപ്പിക്കുന്നതിന് തുല്യാണെന്ന് പറയും. മൃഗാലി എങ്ങനെയാണോ പകുതി മൃഗങ്ങളെ കൊന്ന പോലെ. പക്ഷെ അത്രയും വലിയ പാപമല്ല. പക്ഷെ കുട്ടികൾ പക്ഷെ ചിലപ്പോൾ അറിയാതിരിക്കും ചെയ്യുന്നത്. പക്ഷെ മണ്ഡൂർ ഋഷി അത്രയും ചെറിയൊരു മീൻസ് അറിയാതെ ചെയ്തൊരു കാര്യത്തിന് ശിക്ഷിച്ചപ്പം യമരാജനെ വിതുരരായിട്ട് ഇതാക്കി അല്ലെ. പക്ഷെ വിതുരറായിട്ടും എന്താ പറയാ ഭഗവാന്റെ
ഭക്തനായിട്ട് തന്നെ ജനിച്ചപ്പോ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ ഭക്തഭുക്ത അവശേഷത്തിന് അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് എവിടുന്ന ഭക്തഭുക്ത അവശേഷം കിട്ടുക അല്ലെ? നമ്മൾ എവിടെയും അമ്പലത്തിലൊന്നും പോകുന്നില്ല, അങ്ങനെ ആരെയും അങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലും ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ? നിങ്ങൾ ഓഫർ ചെയ്യുന്ന പ്രസാദം, അതായത് ഭോഗം ഓഫർ ചെയ്തിട്ട് ഭഗവാനെ പ്രസാദമായിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഗുരു പരമ്പരയില്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ ഗുരു പരമ്പരയുടെ ഫോട്ടോ നിങ്ങളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണം. A.C. Bhaktivinoda Swami Srila Prabhupada, Bhakti Siddhanta Saraswati Thakur, Bhagavad Kishore Babaji, Bhaktivinoda Thakur, Jagannath Babaji, പിന്നെ ഷഡ് ഗോസ്വാമിമാര് ഇവരൊക്കെ ഉണ്ടാവണം. അത് പരമ്പരയിലൂടെ. അപ്പം നിങ്ങൾ കൃഷ്ണനും എല്ലാവർക്കും ഓഫർ ചെയ്തതിനു ശേഷം അത് പ്രസാദമായി. ആ പ്രസാദം ഗുരു പരമ്പരയ്ക്ക് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് മഹാപ്രസാദമായി. ഗുരുവിന്റെ ദീക്ഷ, ഗുരുവുടെയും പ്രഭുപാദരുടെയും പ്രണാമന്ത്രമൊക്കെ ജപിച്ചിട്ട് അവർക്ക് ഓഫർ ചെയ്യുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കുക. അപ്പൊ അവര് സ്വീകരിക്കുന്നത് പോലെ. കാരണം അവരാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്. നമുക്ക് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല, യോഗ്യതയില്ല ഭഗവാനെ ഡയറക്റ്റ് ഓഫർ ചെയ്യാൻ വേണ്ടി. ശുദ്ധ ഭക്തന്മാരാണ് ഓഫർ ചെയ്യുന്നത്. അപ്പൊ അവരിലൂടെ ഓഫർ ചെയ്തിട്ട് നമുക്ക് പ്രസാദമായിട്ട് കിട്ടി. ഇനി ആ പ്രസാദം നമ്മള് ഗുരു പരമ്പരയ്ക്ക് ഓഫർ ചെയ്യുന്നത് പോലെ സങ്കല്പിക്കുക, എന്നിട്ട് തിരിച്ചെടുക്കുക. ആ സമയത്ത് മഹാപ്രസാദമായി മാറി. അപ്പൊ അതും ജഗന്നാഥ് പുരിയിലും കൂടെ മഹാപ്രസാദമായിട്ട് വരുന്നുണ്ട് അല്ലെ? അതെങ്ങനെയാ പുരിയില് ജഗന്നാഥന്റെ പ്രസാദം? ദേവിയുടെ നടയില്. ഏത് ദേവിയാ അവിടെ ഉള്ളത്? വിമലാദേവി. വിമലാദേവി, അതാണ് പാർവതി അല്ലെ? പാർവതി ദേവിയാണ് വിമലാദേവി. എന്തുകൊണ്ട് പാർവതി ദേവി അവിടെ ഇരിക്കുന്ന അറിയോ? അത് നാരദ മഹർഷി ഒരു ദിവസം പ്രസാദം കൊണ്ടുവന്നിട്ട് മഹാദേവന് കൊടുത്തു. ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ, അത് മഹാദേവന് കൊടുത്തു. അപ്പൊ മഹാദേവൻ ഇങ്ങനെ ആനന്ദത്തിൽ ഇരിക്കുകയാണ്, ഭയങ്കര ആനന്ദത്തിൽ. രണ്ടാളും നല്ല ആനന്ദത്തിലായപ്പം ദേവി വന്നപ്പം ദേവി ചോദിച്ചു, എന്താ അത്ര ആനന്ദം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ ഇത്തിരി പ്രസാദം കഴിച്ചു. അപ്പൊ ദേവിക്ക് കൊടുത്തില്ല. അപ്പൊ ദേവിക്ക് വിഷമായി. ദേവി അപ്പം ഭഗവാനോട് പറഞ്ഞതാണ് തോന്നുന്നത്. ദേവിക്ക് കോപം വന്നു അല്ലെ ദേവിക്ക്? കാരണം അവര് അർദ്ധനാരീശ്വരന്മാരാണ് അല്ലെ? മഹാദേവൻ എന്താ കുറച്ച് പ്രസാദം മഹാദേവന് കിട്ടിയിട്ടു, എന്നിട്ടും അത് പകുതി കൊടുത്തില്ല എന്ന് പറഞ്ഞ് പാർവതിക്ക് വളരെ സങ്കടമായി. പാർവതി ദേവിയല്ലേ, ദുർഗാദേവിയല്ലേ, ഈ പ്രപഞ്ചത്തിന്റെ മായയല്ലേ. അപ്പം ദേവിക്ക് കോപം വന്നപ്പം 3 ലോകങ്ങളും ജ്വലിക്കാൻ തുടങ്ങി എന്നാ പറഞ്ഞത്. ആ ചൂട് കാരണം, കോപം കാരണം. എന്നിട്ട് ഭഗവാൻ തന്നെ ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു ദേവിക്ക് എന്താ പറ്റിയത്? അപ്പൊ പറഞ്ഞു എനിക്ക് മഹാപ്രസാദം കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ മഹാപ്രസാദം കിട്ടാത്തതിന്റെ പേരില് ദേവി ദേഷ്യപ്പെട്ടപ്പം ഭഗവാൻ പറഞ്ഞു പേടിക്കണ്ട, ആ കലിയുഗത്തിൽ ഞാൻ ദാരുബ്രഹ്മനായിട്ട് വരും. ദാരുബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ മരത്തില് ഭഗവാനായിട്ട് വരുന്നത് ജഗന്നാഥായിട്ട് വന്നിട്ട് ദേവിയെ ഞാൻ എന്റെ അടുത്ത് തന്നെ അവിടെ ഇരുത്തും. എനിക്ക് ആര് ഭോഗം ഓഫർ ചെയ്ത് കഴിഞ്ഞാലും അത് പ്രസാദമായി ഞാൻ ആദ്യം വിമലാ ദേവിക്ക് കൊടുത്തതിനു ശേഷം മാത്രമേ അത് മഹാപ്രസാദമായി ഭക്തന്മാർക്ക് കൊടുക്കാൻ പറ്റൂ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ മകന് 5 മാസം പ്രായം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ജഗന്നാഥ് പുരിയില് പോവാൻ വേണ്ടിയിട്ട് ഇസ്കോൺ മാംഗ്ലൂർ തീരുമാനിച്ചു. ഉടനെ ഞാൻ നാമനിഷ്ഠ പ്രഭുവിനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കും വരണം യാത്രക്ക്. എല്ലാവരും പറഞ്ഞു ചെറിയ കുട്ടിയല്ലേ, കുട്ടീനെ കണ്ട് എങ്ങനെ വരാനാ ഇത്രയും ദൂരം? ഇങ്ങനെ എന്ത് തന്നെ പറ്റിയാലും കുഴപ്പമില്ല, എങ്ങനെയും ആയിട്ട് ഞാൻ വരും. കാരണം എനിക്ക് ഞാൻ ആദ്യമായിട്ട് ജഗന്നാഥ് പുരി പോകുന്ന സമയമായിരുന്നു. അപ്പൊ എനിക്ക് എന്തായാലും പോകണം. കാരണം ഞാൻ ഗർഭിണിയായ സമയത്ത് 7ാം മാസം സമയത്ത് എനിക്ക് ജഗന്നാഥ് പുരിയിലെ കാജ തന്നിട്ടുണ്ട് ആരെങ്കിലും? കാജ ജഗന്നാഥ് പുരിയിൽ കിട്ടുന്ന ആ ഒരു അല്ലെ, ഇങ്ങനെ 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 മടക്കി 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 ഇങ്ങനെ ഉണ്ടായിട്ട് അതൊരു സ്വീറ്റ് ആയിട്ട് കാജ. അത് ജഗന്നാഥ് പുരിയിലെ ഫേമസ് സ്വീറ്റാണ്. നിങ്ങൾ ജഗന്നാഥ് പുരിക്ക് പോയ കാണാം, ഇങ്ങനെ ഇങ്ങനെ പർവ്വതം പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കഴിക്കാൻ ഞാൻ ഇതുവരെ പുരി പോയിട്ടില്ല. പക്ഷെ എനിക്ക് അന്ന് 7ാം മാസം ഗർഭിണിയായ സമയത്ത് എനിക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. എന്റെ പ്രഭു പറഞ്ഞു ഞാൻ വേറെ എന്തും കൊണ്ടുതരാം, നീ കാജ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പുരി പോയിട്ട് കൊണ്ടുവരാൻ പറ്റും, അത് മാത്രം കിട്ടില്ല എന്ന് പറഞ്ഞു. വളരെ സങ്കടമായി. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു ആഗ്രഹം വന്നതെന്ന് എനിക്ക് അറിയുന്നില്ല. എന്നിട്ട് ഞാനിങ്ങനെ ശരി നടക്കില്ലല്ലോ. ഞാൻ പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ സ്റ്റാറ്റസ് വാട്സപ്പിൽ നോക്കുമ്പോ എന്റെ ഒരു ഫ്രണ്ട് പുരിയിലെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു. അത് ജഗന്നാഥ് പുരിയിലെ കൊടിയൊക്കെ മാറ്റുന്നത്. ഞാൻ വിചാരിച്ച് സ്റ്റാറ്റസ് ഇടണമെങ്കിൽ ആ വ്യക്തി അവിടെ ഉണ്ടാവും, അവിടെ നിന്നിട്ട് വീഡിയോ എടുത്ത പോലെ. ഞാൻ ഉടനെ ഫ്രണ്ടിനെ വിളിച്ചു, പ്രഭുവായിരുന്നു. ആ പ്രഭുവിനെ വിളിച്ചിട്ട് പറഞ്ഞു പ്രഭു എവിടെയുള്ളത്? അപ്പൊ പറഞ്ഞു ഞാൻ ജഗന്നാഥ് പുരിയിൽ നിൽക്കാണ്, ഞാൻ നാളെ തിരിച്ചു വരും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഒരു കാര്യം, ഞാൻ എത്ര പൈസ വേണമെങ്കിൽ തരാം, എനിക്ക് അവിടുന്ന് കുറച്ച് കാജ ഒന്ന് പാർസൽ ചെയ്ത് തരാമെന്ന് വെച്ചു.
പ്രഭു 2 വലിയ കെട്ട് കാജ പാർസൽ ചെയ്തിട്ട് ഇങ്ങ് വീട്ടില് എത്തിച്ചു. ഇപ്പം ജഗന്നാഥിന്റെ മഹാപ്രസാദം, അതായത് ബിമലാദേവിക്ക് ഓഫർ ചെയ്തതിന് ശേഷമാണ് ആ പ്രസാദം വരിക. അപ്പം എന്നിട്ട് 5-ാം മാസം, എന്നിട്ട് കുട്ടിക്ക് 5-ാം മാസം ആയപ്പം പുരിയിൽ പോകാനുള്ള ആ ഒരു യാത്ര വന്നു. നമ്മൾ എങ്ങനെ അവിടെ പോയി പുരിയിലെത്തിയപ്പം രാമനിഷ്ഠ പ്രഭു പറഞ്ഞു ഡ്രാമ ചെയ്യണം. അത് ജഗന്നാഥ് ഭഗവാനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡ്രാമ. നമ്മൾ ആദ്യമായിട്ട് മാംഗ്ലൂർ ടെമ്പിളില് ഡ്രാമ പ്ലാൻ ചെയ്യുന്ന സമയമായിരുന്നു. എല്ലാം കൂടെ ചെയ്തു. അതില് ഈ ബിമലാദേവി ആവാൻ വേണ്ടിയിട്ട് എനിക്കൊരു അവസരം കിട്ടി. അതായത് ശിവൻ മഹാദേവൻ ഉണ്ടായിരുന്നു. മഹാദേവൻ, നാരദമുനി, മഹാവിഷ്ണു വന്നിട്ട് അവരെല്ലാരും കൂടെ പ്രസാദത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, മഹാദേവന്റെ ഭർത്താവായിട്ട് കൂടെ എനിക്ക് പ്രസാദം തന്നില്ല. ഞാനിങ്ങനെ കോപം വരുമ്പം വിഷ്ണു വന്നിട്ട് പറയാണ് ഞാൻ ദാരുബ്രഹ്മനായിട്ട് വരുന്നു. അപ്പൊ ആ സമയത്ത് പറയും, ദേവി പറയും എന്റെ മക്കൾക്ക് എല്ലാവർക്കും വേണമെന്ന് പറയും, മക്കൾക്ക് വേണമെന്ന് പറയും. അപ്പം ഭഗവാൻ പറയും ആരാ മക്കള്? ഗണേശനും സുബ്രഹ്മണ്യനും അല്ലെ, ഈ 2 മക്കൾക്ക് ഞാൻ പ്രസാദം തരുന്ന പറയും. എല്ലാ, ഞാൻ ഈ ജഗത്തിന്റെ അമ്മയാണ് അല്ലെ, ഈ ജഗത്തിന്റെ അമ്മയാണ്. അപ്പൊ ഈ ജഗത്തിന്റെ എല്ലാവർക്കും പ്രസാദം വേണമെന്ന് പറയും. അതായിരുന്നു ഡയലോഗ്. അതായത് ഈ ജഗത്തിന്റെ അമ്മയാണ്, ജഗത്തിലെ എല്ലാവർക്കും പ്രസാദം കിട്ടണമെന്ന്. പക്ഷെ അവിടെ എത്തിയപ്പോ എനിക്ക് ഡയലോഗ് മറന്നുപോയി. ആ സ്റ്റേജിൽ എന്താ അറിയില്ല, പെട്ടെന്ന് എനിക്ക് ഡയലോഗ് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. എല്ലാം ഫുള്ള് ബ്ലാങ്ക് ആയ പോലെ തോന്നി. പെട്ടെന്ന് സ്റ്റേജ് ഫിയർ, എന്താ പറയാ, പെട്ടെന്ന് ടെൻഷനൊക്കെ ആയിട്ട് എനിക്ക് അടുത്ത ഡയലോഗ് എന്താന്ന് ഓർമ്മയില്ല. മക്കൾക്ക് വേണം. പിന്നെ അപ്പം അടുത്തുള്ള ആളെ എന്നോട് പറയും, ഡയലോഗ് പറ എന്നാലേ അടുത്തുള്ള ആൾക്ക് പറയാൻ പറ്റൂ. എനിക്ക് ഡയലോഗ് ഓർമ്മയില്ല. ഞാൻ എന്താ പറയാ, ആരെ എന്നെ കൊണ്ട് പറയിപ്പിച്ചെന്നല്ല, പക്ഷെ ഞാൻ എപ്പോഴും പറഞ്ഞു ഈ ജഗത്തിലെ എല്ലാവർക്കും അങ്ങനെ പറയേണ്ടത് വരെ ഞാൻ പറഞ്ഞു ഇസ്കോൺ മാംഗ്ലൂരിലെ ഡിവോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്, ഇവർക്കൊക്കെ പ്രസാദം കിട്ടുന്നു. അപ്പൊ ഞാൻ വിരിച്ച് എല്ലാവരും കൂവുന്നു, പക്ഷെ കൂവിയില്ല, എല്ലാവരും കൈമുട്ടി. അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് വന്ന ഡയലോഗാണ് ഇസ്കോൺ മാംഗ്ലൂരിലെ ഡിവോട്ടീസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഇവർക്ക് എല്ലാവർക്കും പ്രസാദം കിട്ടും. 2 ദിവസം കഴിഞ്ഞപ്പം ഒരു പ്രഭുവിനെ അവിടുത്തെ ഒരു പാണ്ഡേനെ അറിയാം. പാണ്ഡകളെ അറിഞ്ഞാലേ നമുക്ക് പുരിയിലെ എല്ലാ സ്ഥലത്തൊക്കെ പോകാൻ പറ്റും. 2 ദിവസം കഴിഞ്ഞപ്പോ സാധാരണ പുരിയിൽ അമ്പലത്തിൽ പോയിട്ടാണ് പ്രസാദം കഴിക്കേണ്ടത്. പക്ഷേ ആ പ്രസാദം, അതായത് മണ്ണിന്റെ കുടത്തിലാണല്ലോ അവിടെ പ്രസാദം ഉണ്ടാക്കുക. എല്ലാവർക്കും അറിയോ 7 മൺകുടം വെക്കും. ഏത് കുടത്തില് പ്രസാദം ആദ്യം ഉണ്ടാവുകയെന്നറിയോ? അത് സയൻസിന് വരെ പ്രൂവ് ചെയ്യാൻ പറ്റില്ല. സാധാരണ താഴത്തെ കുടാണ് ആദ്യം ചൂടാവുക അല്ലെ, എന്നിട്ട് മേലെ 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 അതിന്റെ ചൂട് പോവാ. പക്ഷെ പുരിയിലെ അത്ഭുതങ്ങളാണ് 7 കുടങ്ങൾ മേലെ വെച്ചിട്ട് ഏറ്റവും ആദ്യത്തെ കുടം, മേലെയുള്ള കുടം ആദ്യമാവും. ആ കുടം കാണണം, ഫുള്ള് പ്രസാദമായിരിക്കും. അത് കറക്റ്റ് ഉപ്പും ടേസ്റ്റും ഒക്കെ കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ആ കുടം എവിടെ ലോറിയിൽ കയറ്റിയിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്നായിരുന്നു നമുക്ക് മഹാപ്രസാദം കിട്ടിയത്. അത്രയും ഉണ്ടായിരുന്നു. അപ്പൊ അതില് അതുൽ കൃഷ്ണ പ്രഭുവിന്റെ ക്ലാസ് എല്ലാവരും കേട്ടില്ല, ഞായറാഴ്ചയൊക്കെ പ്രഭു ക്ലാസ് എടുക്കും. അപ്പൊ പ്രഭു ഫോറിനർ ആയതുകൊണ്ട് പുരിയിൽ കയറാൻ പറ്റില്ല. അപ്പൊ പ്രഭുവിന് വളരെ സങ്കടമായിരുന്നു. പ്രഭു സുദർശന ചക്രം മാത്രം കാണും, പിന്നെ സിംഹദ്വാര അവിടെ മാത്രം ചെറിയൊരു ദർശനം കിട്ടും, പക്ഷെ അകത്ത് കയറ്റില്ല ഫോറിനേഴ്സിനെ. അത് അവിടുത്തെ റൂളാണ്. പ്രഭുവിന് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ പ്രഭുവിന് ആ മഹാപ്രസാദം കിട്ടിയപ്പോൾ പറഞ്ഞു ജഗന്നാഥൻ കൂടെ തന്നെ ഉണ്ട്, കാരണം മഹാപ്രസാദം ഇങ്ങോട്ട് തേടി വന്നു. ഇപ്പൊ രഥയാത്ര അതാണ്, എല്ലാവർക്കും ഉള്ളിൽ കയറാൻ പറ്റാത്തക്ക് ഭഗവാൻ പുറത്ത് വന്നിട്ട് ദർശനം കൊടുക്കും. അപ്പം ഞാൻ എവിടെയോ എത്തി. നാരദമുനി തിരിച്ച് നമുക്ക് ഇവിടെ വരാം. ഇതിൽ പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ ആകർഷകമായ പ്രവർത്തനങ്ങളെ വിവരിക്കുന്നതും അത് കേൾക്കാനും നാരദമുനിക്ക് പറ്റി. അത് രണ്ടാമത് ചെയ്തത്. ആദ്യം ചെയ്തത് ഭക്തിവേദാന്തികളുടെ ഉച്ഛിഷ്ടം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി. രണ്ടാമത് അവര് പറയുന്ന കൃഷ്ണ കഥകൾ കേൾക്കാൻ കഴിഞ്ഞു. അങ്ങനെ ശ്രദ്ധയോടെ കേട്ടപ്പോ ഭഗവാനെ കുറിച്ചുള്ള കേൾവിയുടെ അഭിരുചി വർദ്ധിച്ചു. ശ്രദ്ധയോടെ കേട്ടപ്പോ എങ്ങനെയാണോ ദുണ്ടുകാരി ഗോകർണന്റെ കഥയില് ആ ദുണ്ടകാരി കേട്ടിട്ട് മോക്ഷം കിട്ടി അല്ലെ. ശ്രദ്ധയോടെ കേട്ടില്ലെങ്കിൽ ഒരു ഉപയോഗമില്ല അല്ലെ ഭാഗവതം. അപ്പം അത്രയും ശ്രദ്ധയോടെയാണ് നാരദമുനി ദാസിപുത്രനായിട്ട് കേട്ടത്. അങ്ങനെ അഭിരുചി വർദ്ധിച്ചു. കൂടുതൽ കേൾക്കുന്നതോടെ നമുക്ക് കൂടുതൽ കേൾക്കാനുള്ള ആഗ്രഹം വരും. അപ്പൊ ഒരു പ്രഭു പറഞ്ഞു, നമ്മൾ ഭഗവാന് വേണ്ടി എന്താ പറയാ നൈവേദ്യം വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുമല്ലോ, കുളിച്ചിട്ട് നിങ്ങൾ കുളിച്ചിട്ട് കിച്ചണിലേക്ക് പോയി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്നിക്ക് കീർത്തനം കേൾക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ക്ലാസ് അല്ല ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കണം പ്രസാദം. അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള വാർത്തകൾ കേട്ടിട്ടോ വേറെ എന്തും
സംസാരിച്ചിട്ടോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം ആ സമയത്ത് നമ്മുടെ ആ കോൺഷ്യസ്നസ് ഭയങ്കര ക്ലിയർ ആയിരിക്കണം. നമ്മൾ നന്നായിട്ട് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് വിചാരിച്ചിട്ട് ചെയ്യണം. ഒരു അമ്പലത്തില് മൂക്ക് വരെ അവർ കെട്ടും, ഒരു തുണിയെടുത്തിട്ട് മൂക്കൊക്കെ കെട്ടിയിട്ടാണ് അവർ പ്രസാദം ഉണ്ടാക്കുന്നത്. ഞാൻ ഇതെന്തുകൊണ്ടാ ഇന്ന് മണം എടുക്കാണ്ടിരിക്കാൻ വേണ്ടി അത്രയും. പക്ഷെ ഇതെന്താ പറയുന്നത്, ഭഗവാന്റെ വ്യക്തിത്വം രുചിച്ചറിഞ്ഞ ഉടനെ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള എന്റെ ശ്രദ്ധ അചഞ്ചലമായാലും അഭിരുചി വളർന്നപ്പോൾ അല്ലെ, അഭിരുചി അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച്. ശരിക്കും ഈ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഓരോ സാധനമൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? അഭിരുചി കൂട്ടാൻ വേണ്ടി. അതായത് നമ്മൾ പ്രായം ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ പ്രായമാവുന്നതിനെ നമുക്ക് നാമം ജപിക്കാനുള്ള രുചി കൂടിക്കഴിഞ്ഞാൽ, ആരോ പറഞ്ഞു, ഭക്തന്മാരുടെ സംഘത്തില് ഒരു കയ്യില് ജപമാലയും ജപസഞ്ചി, ഒരു കയ്യില് ഭാഗവതവും ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ ഗോലോകത്ത് പോകാൻ പറ്റും. അതായത് വേറെ ഒന്നിലും നമുക്ക് അഭിരുചിയില്ല. നമ്മൾ എങ്ങനെയാണോ പണ്ടൊക്കെ ന്യൂസ് പേപ്പർ ഒക്കെ വരുമ്പോ ഇരുന്ന് വായിക്കും അല്ലെ, മണിക്കൂറുകളോളം ഇരുന്ന് വായിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ചില ആൾക്കാർ വെറും ഹെഡ്ലൈൻസ് വായിച്ചിട്ട് അങ്ങ് വിടും അല്ലെ, തലക്കെട്ട് മാത്രം. ചില ആൾ അങ്ങനെയല്ല, ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം വായിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ചില ആള് നേരെ തുറക്കുന്നത് ചരമക്കൊളായിരിക്കും, അതിലൊക്കെ എന്താ ഉള്ളത് ഒന്നുമില്ല അല്ലെ, എന്നിട്ട് എന്നാലും അതായിരിക്കും തുറന്നത് വായിക്കുക. അപ്പം അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുള്ള കാര്യം. അപ്പൊ അതിൽ ആ രുചിയുള്ളതുകൊണ്ട് അവർക്ക് അത് വായിക്കാൻ പറ്റും. പക്ഷെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും രുചിയുള്ള ആൾക്കാർക്ക് അതേ വായിക്കാൻ പറ്റും അല്ലെ. അപ്പൊ അങ്ങനെ അഭിരുചി കൂടി വളർന്നു. അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നാരദമുനിക്ക്. പിന്നെ നമുക്ക് മനസ്സിലായി അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നാരദമുനി എങ്ങനെയാണോ ഋഷിമാരുമായിട്ട് അസോസിയേറ്റ് ചെയ്തു. പിന്നെ എല്ലാ പാപങ്ങളും അവരുടെ സേവനത്തിൽ എന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി. ആദ്യം ബ്രഹ്മാവ് ശപിച്ചു, പിന്നെ ഗന്ധർവലോകത്തെത്തി, അവിടുന്നുള്ള പാപങ്ങൾ അതെല്ലാം ഉണ്ടായി. ശരിക്കും പറയുന്നത് ബ്രഹ്മലോകത്ത് നിന്ന് ശാപം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ശുഗ തത്ത അല്ലെ, ശുഗദേവ് ഗോസ്വാമിയായിട്ട് ഭൂമിയിൽ വന്നു. അപ്പൊ ശുഗ ആദ്യം ഗോലോകത്തുണ്ടായി, അവിടുന്ന് കൈലാസത്തിലൂടെ വരുമ്പോഴാണ് മഹാദേവൻ ശിവൻ പാർവതിനോട് ഭാഗവതം പറയുന്നൊക്കെ കേട്ടു. അപ്പൊ ആധ്യാത്മിക ലോകത്തിന് ശപിച്ചു കഴിഞ്ഞാൽ എവിടെ വീഴ? സ്വർഗത്തില്. സ്വർഗ ലോകത്തിന് വീണ് കഴിഞ്ഞാൽ ഭൂമിന്ന് പാതാളത്തിൽ, അങ്ങനെ പോവാം. അപ്പൊ അതുപോലെ നാരദമുനി ബ്രഹ്മലോകത്ത് നിന്ന് ശപിച്ചു, അവിടെ പിന്നെ ഗന്ധർവ ലോകത്തിലെത്തി, അവിടുന്ന് ശപിച്ചിട്ട് ഭൂമിയിലെത്തി. അവിടെയാണ് ശൂദ്രപുത്രനായിട്ട് വന്നത്. അപ്പൊ ആ പാപങ്ങളൊക്കെ ഇല്ലായാലേ വീഴ്ച ഉണ്ടാവും. പുണ്യം ചെയ്യുന്നവള് അവര് ഉയർന്നു പോകും. അങ്ങനെ ഹൃദയത്തിൽ എനിക്ക് ശക്തമായ വിശ്വാസമുണ്ടായി. അപ്പം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനധന അതിന്റെ മുമ്പിലായിട്ടുള്ളത് ഏതാ? സദാം കൃപ, മഹത് സേവ. മഹത് സേവ ചെയ്തതുകൊണ്ട് ശ്രദ്ധ കിട്ടി, അതായത് വിശ്വാസം കിട്ടി അല്ലെ. അപ്പൊ അങ്ങനെ അവരെ പിന്തുടർന്നു, അതായത് കർശനമായിട്ട് അവരെ മഹാജനേന രഹസ്യ പന്ത, അവരുടെ കാലടിയെ പിന്തുടർന്നു. പിന്നെ അങ്ങനെയാണ് ഭഗവാനെ കുറിച്ചിട്ട് അല്ലെ, പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങി അല്ലെ. നാരദമുനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ളത് പറയുന്നത് അടുത്ത ശ്ലോകങ്ങളില്. പിന്നെ പറയുന്നതാ, എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീക്കം ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല മാർഗം എന്താ? പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനത്തിനായി സ്വന്തം പ്രവർത്തനങ്ങൾ സമർപ്പിക്കുക. 4 കാര്യത്തിലൂടെ നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. എങ്ങനെയൊക്കെയാ 4 കാര്യങ്ങള്? ഏതൊക്കെയാ അത്? ഭഗവാന്റെ സേവ ചെയ്യാൻ വേണ്ടി 4 കാര്യങ്ങളിലൂടെ ചെയ്യാൻ പറ്റും. അതായത് എങ്ങനെയൊക്കെ നമ്മൾ സേവ ചെയ്യാം? വാണി സേവ ചെയ്യാം മാതാജി. എന്താ മാതാജി? വാണി സേവ. മാനസ സേവയോ? വാണി വാണി ആൻഡ് വപ്പു. ഓക്കെ, അത് ഒരു ടൈപ്പ് ഓഫ് സേവ. അത് മെയിൻ ആയിട്ടും ആചാര്യന്മാർക്കാണ് അങ്ങനത്തെ സേവ വരിക. പക്ഷെ വാണി സേവ ഭഗവാനും വരും. കാരണം ഭഗവാന്റെ ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയെ പിന്തുടരുന്നതും ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെ വാണി സേവയാണ്. ഓക്കെ, വാണി വപ്പു അതൊന്ന്. പിന്നെ 4 രീതിയിൽ എന്തൊക്കെ ചെയ്യാം? പ്രാണ, ഭക്തന്മാരെ സേവിക്കാം, പ്രാണ, അർത്ഥ, ദിയ, വാച. പ്രാണ എന്ന് പറഞ്ഞാൽ ജീവൻ. അതായത് ഒരു ഭക്തന് വേണമെങ്കിൽ സ്വന്തം ജീവിതം ഭക്തി ഇതിലേക്ക് ഭഗവാന് വേണ്ടി മാറ്റിവെക്കാം, അല്ലെങ്കിൽ ഒഴിഞ്ഞു വെക്കാം. സ്വന്തം ജീവൻ തന്നെ ജീവിതം കൊടുക്കുന്നത്. പ്രഭുപാദർ പണ്ടൊരു ഒരു മോഡൽ ഉണ്ടായിരുന്നു. എന്താ പറയാ, ഫാഷൻ ഇത് വേൾഡിലൊക്കെ ജീവിക്കുന്നത്. പക്ഷെ ആ മാതാജി ഡിവോട്ടി ആയി. പക്ഷെ തീരെ അവിടെ അമ്പലത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല. കുറെ റൂൾസ് റെഗുലേഷൻസ് അത് ചെയ്തു. എന്നിട്ട് തിരിച്ച് വിട്ടു പോകാൻ പോയപ്പോ പ്രഭുപാദർ പറഞ്ഞു, ഈ ഒരു ജന്മം മാത്രം ഭഗവാന് കൊടുത്തു. അടുത്ത ജന്മം നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഡു വട്ടെവർ യു വാണ്ട്.
ഞാൻ ഒന്നും ചോദിക്കില്ല, ഒന്നും പറയില്ല. പക്ഷെ ഈ ഒരു ജന്മം, നിങ്ങൾ എത്രയോ ജന്മം ഭഗവാനെ മറന്ന് ജീവിച്ചു, ഈ ഒരു ജന്മം അപ്പൊ അവരെന്ത് ചെയ്തു, അവരുടെ എല്ലാ എന്താ പറയാ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ വിട്ടിട്ട്, സർവ്വ ഉപാധി വിനിർമുക്തം എല്ലാം വിട്ടിട്ട് അവര് ഫുൾ ടൈം, അതിപ്പോ പ്രാണം, സ്വന്തം ജീവിതം തന്നെ ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഫുൾ ടൈം ബ്രഹ്മചാരീസും അവരൊക്കെ അല്ലെ, അവരുടെ എല്ലാം അവർക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഗൃഹസ്ഥരായിട്ട് ജീവിക്കാം. പക്ഷെ അതൊക്കെ അവർ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ IIT ഇവിടെയൊക്കെ വലിയ വലിയ ഇവിടുത്തൊക്കെ ജോലി ചെയ്യുന്ന അതൊക്കെ ഉപേക്ഷിച്ച് അവരെ എന്താ പറയാ സ്വന്തം ജീവിതം തന്നെ. അപ്പൊ പ്രാണ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് അർത്ഥ എന്ന് പറഞ്ഞാൽ പൈസ, ലക്ഷ്മി. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന ആ പൈസ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുക അത് കുറച്ചെങ്കിലും അമ്പലത്തിൽ ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയാ അന്നദാനം ചെയ്യുക, എന്തെങ്കിലും സുധാമ സേവ, എന്തെങ്കിലും ചെറിയ ചെറിയ സേവ ഒക്കെ ചെയ്തിട്ട് നമുക്കത് അർത്ഥം. പിന്നെ ദിയ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൂടെ ഉള്ള ആൾക്കാര് കൃഷ്ണാവത്തിൽ ഇല്ലെങ്കിലും അവരെ കൊണ്ട് ഒരു ലൈഫ് മെമ്പർഷിപ്പ് എടുക്കാനോ, അല്ലെങ്കിൽ എന്താ പറയാ അവരെ കൊണ്ട് സുധാമ സേവ എന്തെങ്കിലും ചെയ്യാൻ, അന്നദാനം എന്തെങ്കിലും ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ എന്താവെന്ന് വെച്ചാൽ അവര് ചെയ്ത പാപകർമ്മങ്ങളുടെ ഇല്ലാതാകുന്ന പറയുന്നത്. അതായത് അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും അവരുടെ ആ പൈസ, ചിലപ്പം വേറെ നെഗറ്റീവ് രീതിയിലായിരിക്കും പൈസ ഉണ്ടായത്. ഇപ്പൊ ഒരു മാതാജി ഹസ്ബൻഡുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആ പ്രഭു അവരുടെ മക്കളെ കാണാൻ എപ്പോഴും വരും. ആ മാതാജി അമ്പലത്തിന്റെ അടുത്ത് വീടെടുത്ത് താമസിക്കുകയാണ്, എപ്പോഴും ഭഗവാന്റെ സേവൊക്കെ ചെയ്യും, കൂടെ ജോലിക്കും പോവും, മക്കള് സ്കൂളിലൊക്കെ അയക്കും. പക്ഷെ ഈ വ്യക്തി ഭർത്താവ് അത്ര കൃഷ്ണാവത്തിൽ ഇല്ലാത്ത ആളാണ്, പിന്നെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഇപ്പം ഒരുമിച്ചല്ല ഉള്ളത്. പക്ഷെ ശനി ഞായറും മക്കളെ കാണാൻ വേണ്ടി ഇദ്ദേഹം വരുമ്പോ മാതാജി എന്ത് ചെയ്യും, കുട്ടികൾക്ക് കഴിക്കാനാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയിരിക്കും. അത് വളരെ കോസ്റ്റ്ലി, ഭയങ്കര വിലയുള്ളത്, കൂടിയത്. എന്നിട്ട് ഈ കുട്ടികൾ ഇതൊക്കെ എടുത്തിട്ട് അമ്പലത്തിൽ കൊണ്ടുവരും. എന്നിട്ട് അറിയും അങ്ങനെയെങ്കിലും ആ പാപകർമ്മം, അദ്ദേഹം ഒരു നേരായ വഴിയിലല്ല പൈസ ഉണ്ടാക്കുന്നത്, കുറച്ച് വളഞ്ഞ വേറെ വഴിയിലൂടെയാണ്. അപ്പൊ അത് യമനിയമങ്ങൾ തെറ്റിക്കുന്ന പോലെയാണ്. എന്നാലും ആ പൈസയുടെ ആ കർമ്മബലം ഇല്ലാണ്ടാക്കാൻ വേണ്ടി മാതാജി കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണിത്. അപ്പം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം വിചാരിക്കുന്നത് എന്റെ മക്കൾക്കാണ് ഇതൊക്കെ താങ്ങി കൊടുക്കുന്നതെന്ന്, അവരാ കഴിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഭഗവാൻ ഓഫർ ചെയ്യുമ്പം ആ കർമ്മബലം ഇല്ലാതാകും. നമുക്ക് അങ്ങനെ തീരെ എന്താ പറയാ കൃഷ്ണാവധി ഇല്ലാത്ത വ്യക്തികളെയും ഭക്തി ചെയ്യിക്കാൻ പറ്റും. പ്രാണ അർത്ഥ. ദിയ വാച, ദിയ എന്ന് പറഞ്ഞാൽ നമ്മളെ ബുദ്ധി. അപ്പൊ എങ്ങനെയെങ്കിലും കൃഷ്ണാവധത്തിൽ ആൾക്കാരെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പ്രീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ ബുദ്ധി ഉപയോഗിക്കാം അല്ലെ, നമുക്ക് തന്ന കഴിവുകളൊക്കെ ഭഗവാന്റെ സേവയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വാച, നമ്മുടെ വാക്കുകൾ, അതായത് പ്രീച്ചിങ്, മെയിൻ ആയിട്ടും പ്രചാരണം ഒക്കെ ചെയ്ത്, അല്ലെ കീർത്തനം അതൊക്കെ ചെയ്തിട്ട് നമ്മളെ വാക്കുകളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പ്രാണാർത്ഥ ദിയ വാച. ഓക്കെ, ഇത് ഏത് ഉദാഹരണത്തിനാണ് പറയുന്നത്? ഇത് ചികിത്സാപരമായി പ്രയോഗിക്കുന്ന ഒരു വസ്തുവും അതേ വസ്തു മൂലമുണ്ടായ ഒരു രോഗത്തെ സുഖപ്പെടുത്തുന്നു. ഏതാണ് ഉദാഹരണം? തൈരും പാലും അല്ലെ, പാല് കഴിച്ചിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ തൈര് കഴിക്കുമ്പോ അതില്ലാതെ. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള എന്താണ് ഇതിന്റെ ഈ ഉത്തമമായ, എന്തുകൊണ്ടാണ് ഇത് ഇവിടെ പറഞ്ഞത്? ആർക്കും ഓർമ്മയില്ലേ? പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ടല്ലോ, നിവർത്തനത്തിൽ ഭാവാർത്ഥത്തിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത് അല്ലെ. ഉദാഹരണം പാൽ തയ്യാറെടുപ്പുകൾ ചിലപ്പോൾ കുടലുകളുടെ അസ്വസ്ഥതയ്ക്ക് കാരണമാകും. എന്നാൽ അതേ പാൽ തൈരായി മാറുകയും മറ്റു ചില പരിഹാര ഘടകങ്ങളുമായി കലർത്തുകയും ചെയ്യുന്നത് അത്തരം അസ്വസ്ഥതകളെ സുഖപ്പെടുത്തുന്നത് പോലെ ഭൗതിക നിലനിൽപ്പിന്റെ ത്രിവിധ ദുരിതങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ലഘൂകരിക്കാൻ കഴിയില്ല. തീയിൽ ഇരുമ്പ് ചൂടാക്കുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങൾ ആത്മീയവൽക്കരിക്കേണ്ടതുണ്ട്. അതുവഴി അഗ്നിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നു. അതുപോലെ ഒരു വസ്തുവിനെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ അതിന്റെ ഭൗതിക സങ്കല്പം ഉടനടി മാറുന്നു. അതാണ് ആത്മീയ വിജയത്തിന്റെ രഹസ്യം. ഓക്കെ, അപ്പൊ അതായത് ഭഗവാന്റെ സേവക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് മാറി, അതിന്റെ ആ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഇത് മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പം ഓക്കെ, അപ്പൊ അങ്ങനെ പരമപുരുഷനായ കൃഷ്ണൻ എന്റെ വേദങ്ങളുടെ രഹസ്യ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നത് പോലെ ആദ്യം ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം നൽകി. അതായത് എന്താ പറയാ, നാരദ് മുനി വന്നിട്ട് വ്യാസദേവന് ആ ഒരു ജ്ഞാനം നൽകി. അത് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നമുള്ളത് എന്നത്, എങ്ങനെയാണ് അർജുനൻ കൃഷ്ണനിൽ സറണ്ടർ ആയതുപോലെ ഭഗവത്ഗീത ഉപദേശം കൊടുത്തു.
അല്ലെ? പിന്നെ പരീക്ഷിത് മഹാരാജ് ശുകദേവ് ഗോസ്വാമിയിൽ സറണ്ടർ ചെയ്തു. അപ്പൊ അതുപോലെ നമ്മളും നമ്മുടെ ഗുരുക്കന്മാര് സറണ്ടർ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അവിടെ ഷെൽട്ടർ എടുത്താൽ മാത്രമേ നമുക്കും നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ സേവനം ചെയ്യാൻ പറ്റും. അങ്ങനെ ഭക്തി വേദങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ വിപുലമായ അറിവിലൂടെ നിങ്ങൾ പഠിച്ച സർവശക്തനായ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ ദയവായി വിവരിക്കുക. കാരണം അത് മഹാന്മാരായ പണ്ഡിതന്മാരുടെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുകയും അതേസമയം എപ്പോഴും ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യും. തീർച്ചയായും അത്തരം ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വെച്ചൊരു മാർഗവുമില്ല. അപ്പൊ ഈ അധ്യായത്തിന്റെ മെയിൻ ടോപ്പിക് എന്താന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അല്ലെ? ഭൗതിക ക്ലേശങ്ങൾ. സനാതൻ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? ആദ്യമായിട്ട് കണ്ടപ്പോഴോ എന്താ പറഞ്ഞത്? എന്താ ചോദിച്ചത്? കേയാമി. കേയാമി എന്ന് പറഞ്ഞ ഞാനാരാ? ഞാനാരാ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ആദ്യത്തെ ചോദ്യം കേയാമി. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഈ താപത്രയങ്ങൾ? ഏതൊക്കെയാണ് താപത്രയങ്ങൾ? 3 വിവിധ ക്ലേശങ്ങൾ. ആധ്യാത്മിക്, ആദിദൈവിക്, ആദിഭൗതിക്. അല്ലെ? ആധ്യാത്മിക് ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും വരുന്നത്, ആദിഭൗതിക് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വരുന്നത്, അതിദൈവിക് ഓക്കെ പ്രകൃതിയിൽ നിന്ന് വരുന്നത്. അപ്പം ആദ്യത്തെ ചോദ്യം ഞാൻ ആരാണ്, രണ്ടാമത് ഈ ത്രിവിധ ക്ലേശങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ അലട്ടുന്നത് എന്നുള്ളത്. ഇതാണ് 2 ചോദ്യങ്ങൾ മെയിൻ ആയിട്ടും ചോദിച്ചത്. അപ്പൊ ഭൗതിക ക്ലേശങ്ങൾ വരുന്നത് അല്ലെ? അപ്പൊ അതിൽ നിന്നൊക്കെ മോചനം നേടണമെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ പടഞ്ഞ് ഓടുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷെ ഇത് ദുഃഖാലയം, അശാശ്വതമാണ്. എന്തായാലും ദുഃഖം ഉണ്ടാവും. പക്ഷെ കൃഷ്ണ അഖില രസാമൃത മൂർത്തിയാണ്, ഭഗവാനാണ് സർവവ്യാപി, അല്ലെങ്കിൽ സർവ്വതും ഭഗവാനിലാണുള്ളത്. ആ ഭഗവാനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ് വേണ്ടത്, അല്ലെ കേൾക്കേണ്ടത്. ഭഗവാന്റെ ഭക്തന്മാര് ആരാധനാനം സർവേഷാം വിഷ്ണുരാരാധനം പരം തസ്മാത് പരതരം ദേവി തദിയാന സമാർച്ചനം. അതിലും കൂടുതൽ വിഷ്ണുവിന്റെ ആരാധനയും കാളി കൂടുതൽ ഏതാ? ഭക്തന്മാരുടെ ആരാധന. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടത്. നിങ്ങൾ 4, 3, 2 4, 2, 3 പിന്നെ 7 ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോ പിന്നെ എന്താ ചെയ്യാ? അതിയാ ഭഗവാനെ ഒഴിഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോ എന്താ ചെയ്യാ? മൊത്തം 7 പ്രാവശ്യം മാതാജി. മാതാജി നമ്മള് പിന്നെ അത് 7 പ്രാവശ്യം വെളിയിൽ കാണിക്കും. വെളിയിൽ കാണിക്കണം. അതിനു മുമ്പ് മൊത്തം ഒരു 3 പ്രാവശ്യം ചെയ്യാറുണ്ടോ? 7 പ്രാവശ്യം. 7 പ്രാവശ്യം. അത് ഭഗവാനെ 3 ഭഗവാനെ 4, 2, 3, 7 ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം മൊത്തം ആയിട്ട് 1, 3 വട്ടം ചെയ്യാറുണ്ടോ? അതെ, ബാക്കി എല്ലാവർക്കും കൂടിയല്ല. അതെന്താ വെച്ചാ യശോദമയ്യ അവിടെ ഉണ്ടല്ലോ, യശോദമയ്യനും ചേർത്തിട്ട് ചെയ്യണം എന്നാ. യശോദ ദാമോദരന. അപ്പൊ ഭഗവാനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം സാധാരണ അങ്ങനെ കാണിക്കുള്ളൂ. 7 പ്രാവശ്യം ഭഗവാനെ 4, 2, 3, 7 ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം അത്രേ കാണിക്കാറുള്ളൂ. പക്ഷെ നമ്മള് യശോദമയ്യയും ചെയ്യണം എന്ന് പറയും. കാരണം യശോദമയ്യ ആരാ? ശുദ്ധ ഭക്തയാണ് അല്ലെ? അതുകൊണ്ട് ശേഷം എന്നിട്ട് പിന്നെ ആകാശത്ത് കാണിക്കുമെന്ന് പറയും. എന്തിനാ ആകാശത്ത് കാണിക്കുന്നത്? ഭഗവാൻ മാതാജി പറഞ്ഞു പുറത്ത് കാണിക്കണം. എന്തുകൊണ്ടാ? നമ്മുടെ പൂർവികർക്കുള്ള പൂർവികർക്ക് വേണ്ടി അല്ലെ? ആകാശദീപം കാണിച്ചു കഴിഞ്ഞാൽ കാർത്തിക മാസം, സ്പെഷ്യലി കാർത്തിക മാസം ആകാശദീപം കാണിച്ചു കഴിഞ്ഞാൽ പൂർവികർക്കും അതിനുള്ള, അതായത് ആ ഒരു സൗഭാഗ്യം കിട്ടും. ആ ഒരു എന്താ പറയാ, അവർക്ക് ചിലപ്പം പുനർജനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മോക്ഷം കിട്ടി പോയിട്ടുണ്ടാവും. നമുക്കറിയില്ല എന്താണ് അവരെ ഭഗവാൻ അവർക്ക് പ്ലാൻ ചെയ്തത്. പക്ഷെ അങ്ങനെ പറയും. അത് കാർത്തിക ദീപം ആകാശത്ത് കാണിക്കണം എന്ന, കാർത്തിക മാസത്തിലെ ദീപം. എന്നിട്ട് അവിടെ പിന്നെ നമുക്ക് അവിടെ അണയ്ക്കാൻ പറ്റും. അണയ്ക്കണ്ട, അത് തനിയെ കത്തിത്തീരും. അപ്പം പറ്റുന്നവർക്ക് ആൾക്കാരൊക്കെ തുളസി തണ്ടിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും ഉത്തമം, അത്യുത്തമം ചെയ്യണം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ. അപ്പം നമ്മുടെ ക്ലേശങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും പ്രകീർത്തിക്കുകയും. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ 22-ന് ഗോവർദ്ധൻ പൂജ. പക്ഷെ വൈകുന്നേരം രാവിലെയാണ് ഗോവർദ്ധൻ പൂജ. 22-ന് ശ്ലോക പരിചയാണോ ക്ലോസ് ബുക്ക് ആണോ വേണ്ടത്? ആദ്യം എന്താ വേണ്ടത്?
22-ാം തീയതി. ശ്ലോകം മതി. ശ്ലോകം മതി. ലോകം ശ്ലോകം എല്ലാവർക്കും ശ്ലോകം അല്ല വേണ്ടത്. അപ്പൊ ശ്ലോക പരീക്ഷ അങ്ങനെയാണെങ്കിൽ 22-ന് വെക്കാം, 29-ന് തിയറി. ഓക്കെ, ഓക്കെ മാതാജി. ഇപ്പൊ 2 ആഴ്ച സമയം ദീക്ഷ എടുക്കാത്ത ആൾക്കാര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 2 ആഴ്ച സമയം കൊണ്ട് ഭാവാർത്ഥമൊക്കെ പഠിക്കുക. നിങ്ങളും ശ്ലോകങ്ങൾ പഠിക്കുക. ശ്ലോക പരീക്ഷയായിട്ടില്ലാന്നേ ഉള്ളൂ, പക്ഷെ പഠിക്കുന്നത് എന്തുകൊണ്ട് ഉത്തമമാണ്. ഒരിക്കലും നഷ്ടമല്ല. പിന്നീട് നമുക്ക് ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നമുക്ക് അറിയാൻ പറ്റില്ല, ഭഗവാനാണ് തീരുമാനിക്കല്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ചിലപ്പോ പെട്ടെന്ന് ദീക്ഷ കിട്ടുക. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ, പെട്ടെന്ന് വേഗം എല്ലാ പരീക്ഷയും വെച്ചിട്ട് നിങ്ങൾക്ക് അപ്പൊ അന്നേരം ഈസി ആയി തോന്നും. അല്ലെങ്കിൽ പിന്നീട് പഠിക്കാൻ ഒരുപാട് സമയം എടുക്കും. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞാൽ ശ്ലോക നോട്ട്ബുക്ക് ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാ ശ്ലോകങ്ങളും എഴുതി വെക്കുക. ആദ്യത്തുള്ള അധ്യായം മുതലുള്ള എല്ലാ ശ്ലോകങ്ങളും എഴുതി വെക്കുക. എന്നിട്ട് നന്നായിട്ട് അത് പിന്നെയും അത് എടുത്ത് വായിക്കണം. ചില പേര് പറയും പരീക്ഷയ്ക്ക് നന്നായിട്ട് ശ്ലോകമൊക്കെ ചൊല്ലും, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറക്കും. എന്നുവെച്ചാൽ നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച പരീക്ഷയ്ക്ക് ഇത് ചൊല്ലിയത്, എന്നിട്ട് എന്താ ഓർമ്മയില്ലാത്ത? അപ്പൊ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിച്ചതുപോലെ. അപ്പം അത് പിന്നെ ജീവിതകാലം അവർക്ക് ഓർമ്മയില്ല. എന്തുകൊണ്ടാ? അവരത് വീണ്ടും പൊടിതട്ടി എടുക്കണം, റിഫ്രഷ് ചെയ്യണം. അതുകൊണ്ട് കമ്പ്യൂട്ടർ വരെ റിഫ്രഷ് ചെയ്യണം. റീഫ്രഷ് ചെയ്താൽ മാത്രമേ, അതായത് റീഫ്രഷ്, അതായത് ഒന്നും കൂടെ അതൊന്ന് ബ്രഷ് അപ്പ് ചെയ്യണം. നമ്മുടെ മെമ്മറിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും, പക്ഷെ അത് പൊടി തട്ടി എടുക്കണം. അതുപോലെ എല്ലാ ശ്ലോകങ്ങളും ഒരിക്കൽ നിങ്ങൾ ഒരിക്കലും കൂടെ വായിക്കണം, അല്ലെങ്കിൽ അത് എന്തായാലും മറന്നു പോകും. അത് മറന്നു പോവാണ്ടിരിക്കാൻ വേണ്ടി പിന്നെയും വായിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ശ്ലോക ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബുക്ക് മാത്രം വായിച്ചാൽ മതി, അല്ലെങ്കിൽ മൊത്തം ബുക്ക് പരത്തേണ്ട വരും. ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ട് അതിന്റെ അർത്ഥം നിങ്ങളെ രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലായ രീതിയിൽ അതിന്റെ അർത്ഥവും എഴുതി വെച്ചിട്ട് ശ്ലോകം പഠിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 22-ാം തീയതി. ഹരേ കൃഷ്ണ. ഒരു ഹരേ കാര്യം കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്നലെ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ഹരേ കൃഷ്ണ. 22-ാം തീയതി യാത്രയിലാണോ മാതാജി? 22-ാം തീയതി ഞങ്ങക്ക് ഇവിടെ വൈകുന്നേരത്തിന് പ്രോഗ്രാമാ. ഗോവർദ്ധൻ പൂജ ഉണ്ടല്ലേ? അപ്പൊ വേറൊരു ദിവസം അങ്ങനെയാണെങ്കിൽ മാതാജി 29-ന് എഴുതിക്കോളൂ. നോക്കാം, ഞായറാഴ്ച വെക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ വെക്കാം. ആയിക്കോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഒരു കാര്യം ചോദിക്കാനായിരുന്നു. എന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ മാർക്ക് കിട്ടിയില്ല. ഞാൻ പ്രഭുവിന് അയച്ചുതരാം. ഓക്കെ. കൃഷ്ണ മാതാജി, ഇന്നലെ മസ്കറ്റിൽ എന്റെ മോനെ 72 ആളെ ഡിവോട്ടികളെ വിളിച്ച് ദാമോദര പൂജ നടത്തിന്ന്. അവർക്ക് ഭക്ഷണം അതൊരു പ്രഭു ദുബായിലാണോ? മസ്കറ്റില് ഒരു പ്രഭു വന്നിട്ടുണ്ടായിരുന്നു, ഗൾഫ് കൺട്രിന്ന് എവിടുന്നാ വന്നത്, റഷ്യൻ പ്രഭുവാണ്. പ്രഭു പറഞ്ഞു അവിടെ അമ്പലമൊന്നും ഇല്ല ദുബായിലും അങ്ങനത്തെ കൺട്രീസിലും, മുസ്ലിം കൺട്രിയാണ്, പക്ഷെ ഓരോ വീടും അമ്പലമായി മാറി എന്നാ പറയുന്നത്. അതായത് ദാമോദര ആരതിയൊക്കെ ചെയ്യുന്ന കാണണം. അപ്പൊ പ്രഭു പറഞ്ഞു വളരെ എന്താ പറയാ, നമ്മൾ ഇന്ത്യയിൽ നടക്കുന്നതിനേക്കാളി ഭയങ്കര ഗ്രാൻഡ് ആയിട്ടാണ് അവിടെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ട് പ്രഭു പറഞ്ഞു നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം, ഭാരത് ഭൂമിയിലെ മനുഷ്യ ജന്മഹോലയ ജന്മസാർത്ഥിക്കാരി പരോപകാർ. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെ ആരതിയൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹരിനാമ സങ്കീർത്തനൊക്കെ ചെയ്യാൻ പറ്റും, ജീവിക്കാൻ പറ്റും. ആരും നമ്മളെ തടയാൻ വരില്ല. ഈ പ്രഭു റഷ്യയിൽ പോയിട്ട് ഒരു ഹൗസ് പ്രോഗ്രാം ആയിരുന്നു ഇന്നലെ. എന്നിട്ട് ആ പ്രഭു ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട്, അപ്പൊ കുറെ പേർക്ക് അവരുടെ സ്ലാങ് മനസ്സിലാവുന്നില്ല പ്രഭുയുടെ. എന്നിട്ട് എന്നോട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കന്നഡ കുറച്ചൊക്കെ അറിയുന്ന കന്നഡ വെച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്നിട്ട് ആ സമയത്ത് പ്രഭു പറഞ്ഞു ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, ആ ഭക്തൻ റഷ്യയില് കൃഷ്ണാവോധം പ്രചരിപ്പിച്ചപ്പം പോലീസ് വന്നിട്ട് അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ട വന്നു. ഒക്കെ ഞാൻ അത് ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോ പ്രഭു പറഞ്ഞു ഞാനായിരുന്നു ആ വ്യക്തി. ഞാൻ ഞെട്ടിപ്പോയി, എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ആ പ്രഭു അത്രയും സീനിയർ ആയിട്ടുള്ള പ്രഭു ആയിരുന്നു. പക്ഷെ ആ പ്രഭു പറയാ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ജയിലിൽ വരെ കിടക്കേണ്ട അവസ്ഥ റഷ്യയിൽ ഉണ്ടായി. ഇനി ഇപ്പം റഷ്യയിൽ എന്താ 0 ഡിഗ്രി സെൽഷ്യസ്, 0 ഡിഗ്രി എന്ന് പറഞ്ഞാൽ വെള്ളം ഐസ് ആവുന്ന അവസ്ഥ അല്ലെ, നമ്മള് ഫ്രീസറിലൊക്കെ ഉള്ള ടെമ്പറേച്ചർ, അതാണ് പുറത്ത്. നിങ്ങൾ ആലോചിച്ചൊക്കെ നിങ്ങളെ വീട്ടിന്റെ പുറത്ത് 0 ഡിഗ്രി, അതായത് ഡ്രസ്സൊക്കെ നിങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ആവും അത്രേ. അത്രയും മഞ്ഞൊക്കെ വീണിട്ടുള്ള ആ ഒരു അവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെ പറയാ, അങ്ങനെ പുറത്തിറങ്ങാൻ വീട്ടിനകത്ത് തന്നെ ഭക്തി ചെയ്യാം, പക്ഷെ ഭക്തന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അമ്പലത്തിലൊന്നും പോകാണ്ട് എങ്ങനെ ജീവിക്കാനാ? ലോക്ക്ഡൌൺ സമയത്തൊക്കെ ജീവിച്ച പോലെ. അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യും, വേഗം വിസ എടുത്തിട്ട് 6 മാസത്തേക്ക് ഇന്ത്യയിലേക്ക് വരും. അവിടുത്തെ മഞ്ഞൊക്കെ ഉരുകി ഒന്ന് സെറ്റിൽ ആകുമ്പോൾ തിരിച്ചങ്ങോട്ടേക്ക് പോകും.
നമ്മുടെ അമ്പലത്തിലും കുറെ റഷ്യൻ ഡിവോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ മെയിൻ ഇതെന്താ വെച്ചാ അവർക്ക് ഭാഷ അറിയില്ല, അവർക്ക് ഭക്ഷണം പ്രശ്നമുണ്ട്, എല്ലാം എന്നുണ്ട്. എന്നാലും അവര് ഹരിനാമ സംഗീതം നന്നായിട്ട് ചെയ്ത് മറ്റുള്ള ആൾക്കാരെ ഡാൻസ് ചെയ്യും. അത് അവരുടെ വേറെ തന്നെ ഒരു കഴിവാണ്. അവർക്ക് ആ ഹരിനാമ സങ്കീർത്തനാണ് മെയിൻ ആയിട്ട് അവർ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ശ്ലോക പരിശോധിക്കാം. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്തായിരുന്നു? ഹരേ കൃഷ്ണ മാതാജി, മാതാജി പറഞ്ഞില്ലേ ആത്മീയ ലോകത്തിൽ നിന്ന് നമുക്ക് ശാപം കിട്ടിക്കഴിയുമ്പോ നമ്മൾ സ്വർഗലോകത്തിലേക്ക് വരുന്നു. അപ്പൊ നമ്മള് ഭഗവാനെ മറന്നത് കൊണ്ടാണല്ലോ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളും ആത്മീയ ലോകത്തിൽ നിന്ന് സ്വർഗലോകത്തിൽ വന്നതിന് ശേഷമാണോ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടാവുക? അല്ല, അതില് പറയുന്നത് നമ്മള് നേരെ ഭൂമിയിലേക്ക് പതിക്കുന്നതാണ്. അതായത് ശരിക്കും ശാപം കിട്ടിയവര് പുണ്യം അനുസരിച്ചിട്ട്, ഇപ്പൊ നമ്മള് എത്ര പാപം ചെയ്യുന്നത് നമ്മള് ഭഗവാനെ മറന്നിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഓരോരോ ലെവൽ ഉണ്ടല്ലോ മാതാജി. ഇപ്പൊ നമ്മൾ ചെയ്തത് ചിലപ്പം ഒരുപാട് പാപം ചെയ്തിട്ടുണ്ടാവില്ല, കുറച്ച് പാപം ചെയ്തിട്ടുണ്ടാവില്ല. ചില ആള് കൂടുതൽ പാപം ചെയ്തിട്ടുണ്ടാവും. വേറെയും കുറെ കാര്യങ്ങൾ ഭഗവാനെ മറന്നു, പക്ഷെ വേറെ കുറെ കാര്യങ്ങൾ അതിൽ ആസ്പദമായിട്ടുണ്ടാവും. അപ്പം ഭൂമിയില് മർത്യലോകത്തിൽ ഇവിടെ വീഴുന്നാ പറയുന്നത്. ഇവിടുത്തെ കർമ്മം ഇതനുസരിച്ചിട്ടാണ് സ്വർഗത്തിലും നരകത്തിലും പോകുന്നത്. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ജഗന്നാഥന് എന്തോ ശ്ലോകം ചൊല്ലണത്രേ. അപ്പൊ ആ ശ്ലോകം കേട്ടിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അവരെന്നെ ഇന്ന് ഉറക്കാൻ വിടില്ല. ആ ചൊല്ലിക്കാം, ചൊല്ലിക്കാം. ഏതാ ചൊല്ലുന്നത്? ആ ചൊല്ലിക്കാം, ചൊല്ലി. മൂലം സത്യം സംസാര തന്മായ ഇതാരെ പ്രാർത്ഥനയാ? ആരതാ? വൃത്രാസുരൻ 6-ാം സ്കന്ധത്തിലെ വൃത്രാസുരന്റെ പ്രാർത്ഥനയാണ് ചൊല്ലിയത്. ഞാൻ ആ ശ്ലോകം പഠിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പൊ ഞാൻ പഠിക്കുന്നതിന് മുമ്പ് ഇവൻ പഠിച്ചു കഴിഞ്ഞു. അവന് അർത്ഥം ഒന്നും അറിയില്ല, പക്ഷെ അവന് അല്ലേ. ഹരേ കൃഷ്ണ പറ എല്ലാവരും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാരും അനുഗ്രഹിക്കാ ജഗന്നാഥനെ അല്ലെ. അനുഗ്രഹിക്കണം എന്ന് പറ, അനുഗ്രഹിക്കണം എന്ന് പറ. എല്ലാ വൈഷ്ണവരുടെ പ്രാർത്ഥന ഉണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ശ്ലോക പരീക്ഷ കാണാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. വാഞ്ചകൾ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ശ്ലോകമൊക്കെ ചൊല്ലി. ഹരേ കൃഷ്ണ, ഹരിബോൽ. വാഞ്ചകൾ कोड़ी वैष्णव की जय श्री प्रभुपाद जय ग्रंथराज जय। हरे कृष्णा, हरे कृष्णा, हरे कृष्ण, हरे कृष्णा जगन्नाथ।